ശോചന്തി പണ്ഡിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 2:12. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. അർത്ഥം: ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാ ന ചൈവ ന ചൈവ ന ഭവിഷ്യാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി നെറ്റ് പോയായിരിക്കും മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. അടുത്ത ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ത്വേവാഹം ജാതു നാസം ത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ. അടുത്തത് ആരാണ്? ഹരേ കൃഷ്ണ. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ഒരു ശ്ലോകം കൂടി. അടുത്ത ആരാ ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ. ന ത്വേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നം ജാതുനാസം ന ത്വം നേമേ ജനാധിപാ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഒരു ശ്ലോകം കൂടിയും ചൊല്ലാനുള്ള ഒരു ചെറിയ ടൈം ഉണ്ട്, ജസ്റ്റ് അതും കൂടെ നോക്കാം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. അർത്ഥം: ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത് ആരാണ്? ഹരേ കൃഷ്ണ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേഹിനോ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുവിന്റെ ക്ലാസ് തുടങ്ങാറായി മാതാജി. ഇനി ആരെങ്കിലും ചൊല്ലുന്നുണ്ടെന്ന് ചൊല്ലാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഈ ക്ലാസ് ഇന്ന് തുടങ്ങിയതാ? അതെ അതെ മാതാജി. അല്ല, ഇത് ഈ ശ്ലോകങ്ങൾ കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ടാ മാതാജി പഠിപ്പിക്കുക? അതെ, ബൈഹാർട്ട് പഠിക്കാനുള്ളതും കൂടിയാണ് മാതാജി.
ആ അറിയില്ല, ഞാൻ പെട്ടെന്ന് കേറിയതാ കണ്ടു. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ദേഹിനോ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരേ അപ്രാപ്യതീരസ്ത്ര ധീരസ്തത്ര ന മുഹ്യതി. ഓക്കെ മാതാജി, ഇനി ബാക്കി ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. 2-ാം അധ്യായത്തില് ബാക്കി ശ്ലോകങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇന്നിപ്പോ പ്രഭുവിന്റെ ക്ലാസ് തുടങ്ങി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലേ മാതാജി? സൗണ്ട് അതിന്റെ ഇത് ഉണ്ടോ? വീഡിയോ ക്ലിയർ അല്ലേ? ഹരേ കൃഷ്ണ. ക്ലിയർ ആണ് പ്രഭു. ഹരേ കൃഷ്ണ. ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം, അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് നടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവ. ശ്രീ ഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേ ശ്രീകൃഷ്ണ ഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേച്ച കൃപ സിന്ധേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ജയപദാ സ്വാമിനിധി നാമ നമസ്തേ. സാരസ്വതേവ ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി ഭാഷാദ്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു എന്നെ പോസ്റ്റ് ആക്കാം പ്രഭു. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്ന് ഷെയർ ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 44-ാമത്തെ ശ്ലോകം, 2-ാം അധ്യായത്തിലെ 44-ാമത്തെ ശ്ലോകം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സും എടുത്തത്. ഇനി 45-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ ഇതില് ശരിക്കും നമ്മൾ ഈ അധ്യായത്തിന്റെ പേര് തന്നെ ഗീതാ വിഷയ സംഗ്രഹമാണ്. അപ്പൊ നമുക്കറിയാം ഈ 18 അധ്യായത്തിലെ എല്ലാത്തിന്റെയും കൂടിയിട്ടുള്ള ഒരു സംഗ്രഹമായിട്ടാണ്. അതായത് 18 അധ്യായം വായിക്കുന്നതിന് തുല്യമാണ് ഈ 2-ാം അധ്യായം വായിക്കുന്നത്. അപ്പൊ എല്ലാതും കൂടെ ഉള്ള ഒരു കാര്യമാണ് 2-ാം അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ മെയിനായിട്ട് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള കണക്ഷൻസും, പിന്നെ നമ്മൾ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഭഗവാൻ എന്താണെന്നും അങ്ങനത്തെ ഉള്ള എല്ലാതും
ഭൗതികര എല്ലാ പോയിന്റ്സും കൂടെ കവർ ചെയ്തിട്ടുള്ളതാണ്. മെയിനായിട്ട് നമുക്കറിയാവുന്നതുപോലെ ആത്മാവ് പരമാത്മാവ്, അപ്പൊ അവിടെ നിന്നാണ് നമ്മളെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഇനി 45-ാമത്തെ അധ്യായം 45-ാമത്തെ ശ്ലോകം നമുക്ക് തുടങ്ങാം. ത്രൈഗുണ വിഷയ വേദ 45-ാമത്തെ ശ്ലോകം. ത്രൈഗുണ വിഷയ വേദ നിസൈത്രൈഗുണ ഭാവാർജുന നിർദ്ദന്തോ നിത്യസത്തസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഇതില് 45-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ്, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പൊ നമുക്കറിയാം വേദങ്ങൾ. അപ്പൊ വേദങ്ങളിൽ തന്നെ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് പറയുമ്പോ 3 ഗുണങ്ങൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് രജസ്, സത്ത്, രജസ്, തമസ്, അങ്ങനെ 3 ഗുണങ്ങളാണ് പ്രകൃതിയിലെ 3 ഗുണങ്ങൾ എന്ന് പറയും. 3 ഗുണം. അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സത്ത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്യൂർ ആയിട്ടുള്ളത്, അതിനേലും കുറച്ചുള്ളത് താഴത്തെ രജസ്, അതിനേലും താഴെയുള്ളപ്പോൾ തമസ്. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ സത്വഗുണം എന്ന് പറയുമ്പോൾ ആത്മീയ കാര്യങ്ങളും നമ്മൾ വേദകർമ്മങ്ങളനുസരിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക ലൈഫിൽ. അപ്പൊ അത് അങ്ങനത്തെ രീതിയിൽ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ സാത്വിക ഗുണങ്ങൾ എന്ന് പറയും. ഒരു സിംപ്ലിസിറ്റി ഒക്കെ അതിൽ വരും. പിന്നെ രജോ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ വളരെയധികം ആഗ്രഹങ്ങളായിരിക്കും, ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. നമുക്ക് എത്ര കിട്ടിയാലും പോരാത്ത ഒരു പ്രശ്നം വരും. അതിന്റെ രജോ ഗുണം. നമ്മൾ അതിനിപ്പോ ശരിക്കും ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, ഇപ്പോഴത്തുള്ള ഭൗതിക ലോകത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രജോ ഗുണങ്ങളായിരിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്ന തമോ ഗുണം. തമോ ഗുണം എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ്, ഡ്രഗ്സ്, അങ്ങനത്തെ ഉള്ള നൈറ്റ് ക്രിമിനൽസ്, അതൊക്കെ കൂടിയിട്ടുള്ളത്. അതായത് അല്ലാതെ നെഗറ്റീവ് ആയിട്ട് വരുമ്പോൾ, അതായത് ഉന്മാദം, അങ്ങനത്തെ എല്ലാ ഇത് വരുമ്പോഴും അത് അതായത് ഏകദേശം മൃഗ തുല്യരായിരിക്കും അവര്. അപ്പൊ അങ്ങനത്തെ വരുമ്പോൾ അതിനെ തമോ ഗുണം. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് പ്രകൃതിയെ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ ഈ 3 ഗുണങ്ങളിൽ മനുഷ്യരാണെങ്കിലും ഈ 3 ഗുണത്തിൽ കൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ സാധാരണ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാലത്ത് സാധാരണ നമുക്ക് സത്വഗുണമായിരിക്കും. നമ്മളെല്ലാതും ഫിനിഷ് ചെയ്ത് നമ്മൾ ഉറക്കത്തി എണീറ്റ് വരുമ്പോ ആ ഒരു ഉന്മേഷം കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആത്മീയ ഇത് കിട്ടും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ സത്വഗുണമായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളായിരുന്നു. ഇപ്പൊ ഒരു പൂവ് തന്നെ, പൂവിനെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന സന്തോഷം. അപ്പൊ പൂവ് തന്നെ, പൂവിന്റെ ഒരു ചെടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പൂവുണ്ട്. ആ പൂവ് എന്ന് പറയുമ്പോൾ അതിൽ സത്വഗുണമാണ്. പക്ഷെ താഴത്തേക്ക് പോകുമ്പോൾ അത് ഇതായിട്ട് പോരും. അപ്പൊ അങ്ങനെ പല കാര്യങ്ങൾ, കളേഴ്സ്, പലതരം കളറ്. അപ്പൊ ചില കളർ കാണുമ്പോൾ നമുക്ക് വളരെ ഡാർക്ക് കാണുമ്പോൾ ഒരു നെഗറ്റീവും, വൈറ്റ് കാണുമ്പോൾ പോസിറ്റീവും. അങ്ങനെ പ്രകൃതിയിൽ ഇപ്പൊ ഒരേ സ്ഥലങ്ങൾ തന്നെ, ഒരേ ഏരിയയിൽ ചില സ്ഥലങ്ങൾ, ഇപ്പൊ നമ്മളെ ആത്മീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാത്വികമായിട്ടുള്ള ഫീലിങ്സുകൾ കിട്ടും. അതുപോലെ തന്നെ ഇപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങൾ, വളരെ റഷ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ എക്സാമ്പിൾ നഗരങ്ങളിൽ പോയി കഴിഞ്ഞാൽ രജോണും, പിന്നെ തമസ് എന്ന് പറയുമ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ, ശ്മശാനം, ആ റേഞ്ചിലുള്ളത്, അതായത് വളരെ ദുർഗന്ധം ഭവിക്കുന്ന സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തമ. അപ്പൊ ഈ പ്രകൃതി തന്നെ പറഞ്ഞു ഇതെല്ലാം കൂടെ ഉള്ള ഗുണങ്ങൾ പ്രകൃതിക്ക് ഉണ്ടെന്നാ പറയുന്നത്. ആ പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്യും. നമ്മൾ ഈവൻ നമുക്കറിയാം ഓരോ സ്ഥലങ്ങൾ, ഓരോ ആൾക്കാരെ, ഓരോ വ്യക്തികളെ കാണുമ്പോൾ തന്നെ അറിയാം പല വ്യക്തികൾ. അപ്പൊ അവരെ കൂടെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവരിൽ നിന്നിട്ട് നമുക്ക് രജോ തമോ സത്വഗുണങ്ങൾ വരും. അതിനെ നമ്മളെപ്പോഴും ഭക്തരെ കൂടെ നമ്മൾ കണക്ട് ചെയ്യുന്നത്. സത്വഗുണത്തിലെങ്കിൽ നമ്മൾ എത്തിയാലോ അടുത്തായിട്ടുള്ള നമ്മളെ വിശമായ പ്രേമം അല്ലെങ്കിൽ ഭഗവാനിലേക്കുള്ള അടുപ്പം നമുക്ക് സ്റ്റാർട്ട് ആവുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും രജോ തമോ ഗുണമുള്ളവർക്ക് പെട്ടെന്ന് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മള് പതുക്കെ ഭക്തിയുത സേവനത്തിലേക്ക് കടന്നാലോ, അതായത് പതുക്കെ നമ്മൾ സാത്വിക ഗുണത്തിലേക്ക് കടന്നാലോ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനിതിൽ പറഞ്ഞ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങൾ. അപ്പൊ വേദങ്ങൾ 3 വേദവിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനാണ്. അപ്പൊ അതില് അവര് ചെക്ക് ചെയ്ത് നോക്കുമ്പോ ഈ 3 ഗുണങ്ങൾ, ആ 3 ഗുണങ്ങളെ പ്രാപിക്കണം. അതിന് നമ്മളെ വർണ്ണാശ്രമങ്ങളുള്ള ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളൂ. വർണ്ണാശ്രമങ്ങളും അതുപോലെ ചതുരാശ്രമങ്ങളൊക്കെ പറയുന്നത് തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ ആ സ്റ്റെപ്പിന് സീക്വൻസ് ആണ് ആദ്യം തന്നെ ആ വേദങ്ങൾ നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് ജീവിതം ജീവിക്കുന്നു. പിന്നെ നമ്മൾ വാനപ്രസ്ഥത്തിൽ
നടക്കണ പിന്നെയാണ് സന്യാസി. അപ്പൊ നമ്മൾ പരിപൂർണമാവണം. നമ്മളെ സാധാരണ വ്യക്തികൾക്ക് ഒരിക്കലും ഒറ്റയടിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ വേദങ്ങളിൽ അങ്ങനെ പറഞ്ഞുതരാം. കാരണം ത്രിഗുണങ്ങളിൽ നിന്ന് അതിക്രമിക്കുന്നതിന് അതിൻ്റെതായ സമയമുണ്ട്, അതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് സീക്വൻസ് ആയിട്ട് നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ രീതിയിൽ കണക്കും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ തന്നെ വേദങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇങ്ങനെ ചെയ്ത് നമ്മൾ പതുക്കെ ഉയരാം. അപ്പൊ വേദങ്ങൾ തെറ്റുന്നല്ല, വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത് അൾട്ടിമേറ്റ് വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാം. അതാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറഞ്ഞു. അർജുന, നീ അവയെ അതിക്രമിക്കണം. കാരണം ഇത് പറഞ്ഞില്ലേ 3 ഗുണങ്ങളെ അതിക്രമിച്ചു കഴിഞ്ഞാലോ നമുക്ക് സത്വഗുണം എന്ന് പറഞ്ഞ ആ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ സാത്വിക ഗുണമുള്ളവർക്ക് ഭഗവാനിലേക്ക് കടക്കാൻ എളുപ്പമായിരിക്കും. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഭഗവാനിലേക്ക് കണക്ട് ആയിട്ടില്ല. അവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് മാർക്ക് കൂടുതൽ കിട്ടാവുന്ന പോലെ തന്നെ അത്തരം നമ്മൾ ചിന്തിച്ചാൽ മതി. അതിന് അർജുനൻ, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ നമ്മൾ മനസ്സുറപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ മനസ്സ് എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്ന് പറഞ്ഞത് ബ്രഹ്മമാണ് അല്ലെ. ആ ബ്രഹ്മത്തിലേക്ക് മനസ്സുറപ്പിക്കുമ്പോഴും നമ്മൾ പരമാത്മാവിനെ പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്. അതാണ് ശരിക്കും വേദങ്ങളിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മളെ ഫസ്റ്റ് സ്റ്റേജ് കടക്കണം, അതിൻ്റെ ഉള്ള കാര്യങ്ങളാണ് വേദങ്ങളിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് വേദങ്ങളിൽ പലതരം കർമ്മകാണ്ഡങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് ഇതൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ആദ്യം തന്നെ ഭൗതികമായിട്ടുള്ള ശാശ്വതമായ സന്തോഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുത്തതിന് ശേഷം പതുക്കെ അതിൽ നിന്ന് മുക്തി ലഭിക്കുന്ന ലെവലിലേക്ക് അവർ ഉയരും. അങ്ങനെ ഉയർത്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നതാണ് ശരിക്കും വേദങ്ങളുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ വേദങ്ങളിൽ ചില വ്യക്തികൾ ചെയ്യും, വേദങ്ങളിൽ പിന്നെ കർമ്മകാണ്ഡങ്ങളിൽ ഇങ്ങനെ ദേവന്മാരെ പൂജിപ്പിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഭൗതികമായ ഐശ്വര്യങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് സാധാരണ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിന് മൃഗത്തിന്റെ തന്നെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് അതിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളെ പതുക്കെ ഉയർത്തി കൊണ്ടുവന്നതിന് ശേഷമാണ് ഇത് പറഞ്ഞത്. അപ്പം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ, അതിൽ നീ ഈ 3 ഗുണങ്ങളിൽ നിന്ന് പെട്ടുപോകരുത്. അതിനെ അതിക്രമിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുകളിലാണ് ശരിക്കും ഭഗവാന്റെ ആ കണക്ഷൻ വരുന്നെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഈ 46-ാമത്തെ യാവാനർത്ഥ ഉദപ്പാനേ സർവദാ സ്പ്ലുതോദഗേ നാദവൻ സർവേഷു വേദേഷു ബ്രഹ്മണ്യസ്യ വിജാനതാം. ഇതിൽ ഒരു കൊച്ചുകുളത്തിന്റെ നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണിയെ കൊണ്ട് നിർവഹിക്കാം. അതേപോലെ തന്നെ വേദങ്ങളെ അധിഷ്ഠിതമായതെന്തും അവയെ ഉരുൾപൊരുൾ അറിയാതിരുന്നവ കൊണ്ട് നേടാവുന്നതാണ്. ഇത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വേദങ്ങൾ മുഴുവനും നമുക്ക് പഠിച്ചിട്ട് നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഏറ്റവും സിംപ്ലിഫൈറ്റുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മൾ വേദത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം, എന്നാലേ നമുക്ക് അതിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അതിന് പറഞ്ഞത് ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കും. അതേപോലെ തന്നെ വേദങ്ങളിൽ അധിഷ്ഠിതമായതെന്തും അവയിൽ ഉൾപ്പൊരുൾ അറിയാത്തത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ നമുക്ക് വേദങ്ങളെ എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് നമ്മൾക്ക് അത് ചെയ്യണമെന്നില്ല. കാരണം അത്രയുള്ള നമുക്കുള്ള ജീവിത ദൈർഘ്യമില്ല, അതിനുള്ള സമയമില്ല, അതിനനുസരിച്ചുള്ള ചിന്താഗതി ഇല്ല, അതിനനുസരിച്ചുള്ള ഓർമ്മശക്തി നമുക്ക് വളരെ കുറവാണ്. പണ്ടത്തെ പോലെ നമുക്ക് വളരെ കുറവാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, അതാണ് നമ്മൾ കലിയുഗത്തിന്റെ ധർമ്മം നമ്മൾ പറയുന്നത്. ഈ കലിയുഗത്തിലുള്ള പ്രോബ്ലംസ് ഇന്നതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗങ്ങളിൽ നമ്മള് ഭഗവാന്റെ നാമജപമാണ്, അല്ലെങ്കിൽ നാമരൂപയാണ് ഭഗവാനുള്ളത് ഈ കലിയുഗത്തിൽ. അപ്പൊ നാമത്തെ ഉപാസിക്കുക. അപ്പൊ വേദങ്ങളിൽ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മമല്ല പല ജന്മങ്ങളിൽ ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പൊ അതിന്റെ പ്രോബ്ലംസ് ഉണ്ട്, അതിന് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ നാമജപത്തിൽ പറഞ്ഞ് ഈവൻ ചണ്ടാലകുലത്തിൽ പിറന്നാൽ കൂടെയിൽ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. അത്രയാണ് ആ നാമജപം. നമുക്കറിയാം ചണ്ടാലകുലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം 4 ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ എന്ന് പറഞ്ഞ 4 സെക്ഷൻ. അതിനേലും താഴെയുള്ള ലെവലിൽ വരുമ്പോഴാണ് ചണ്ടാലകുലത്തിൽ വരുന്നത്. അപ്പൊ അത്രയും അത് നമുക്കറിയാം. ഈ 4 ഗുണത്തെ പറ്റി പറയുമ്പോൾ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ സത്വഗുണമാണെന്നും, അതുപോലെ തന്നെ ക്ഷത്രിയർ എന്ന് പറയുമ്പോൾ രജഗുണാണെന്നും, വൈശ്യർ എന്ന് പറയുന്നത് രജോ തമോ ഗുണങ്ങൾക്ക് മിക്സഡ് ആയിട്ടുള്ളതാണ്. ശൂദ്രൻ എന്ന് പറയുമ്പോൾ ശരിക്കും തമോ ഗുണമാണ്. അപ്പൊ തമോ ഗുണത്തിനും താഴെയാണ് ശരിക്കും ചണ്ടാല വർഗങ്ങൾ വരുന്നത്. അപ്പൊ അതായത്
അപ്പൊ ആ ചണ്ടാല വർഗത്തിനടക്കം അത്രയും ചിന്തിക്കാം. അതാണ് നമ്മൾ കാട്ടുജാതികൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അവർക്ക് പോലും അത് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ അത്യുന്നതമായിട്ടുള്ള ലെവലിൽ എത്തിച്ചേരാന്ന് പറഞ്ഞു. അതിനാ നാമജപം. ഭഗവാൻ ഈ കലിയുഗത്തിൽ നാമത്തിനാണ് ഇമ്പോർട്ടൻറ്റ്. നാമരൂപത്തിലാണ് ഭഗവാൻ വന്നതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത 47 कार्पण्यवाधिकारस्ते मा फलेषु कदाचन मा कर्मफलहेतुर्भूर्मा ते संगोऽस्ति कर्मणि. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മബലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ബലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുതേ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളുണ്ട്. നമുക്ക് നിയതമായ കർമ്മങ്ങളുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വൈശ്യർക്കാരെങ്കിലും ശൂദ്രക്കാരാണെങ്കിലും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അത് പുരോഹിത്യാണ്. അതായത് നോളേജ് ഉള്ള ടീമുകളാണ്. അവര് എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാനും ഈ സമൂഹത്തെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് ആവശ്യമായ സമൂഹത്തിന് വൈദിക ജ്ഞാനങ്ങളും ശാസ്ത്രീയ ജ്ഞാനങ്ങളും കൊടുക്കുന്നവരാണ് ശരിക്കും ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ക്ഷത്രിയർ എന്ന് പറഞ്ഞ രാജ്യം ഭരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ക്ഷത്രിയർക്ക് ഒരിക്കലും അവരെ ക്യാരക്ടറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർണ്ണാശ്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോകണമെന്നേക്ക് ഒരു മാരേജിന്റെ ഫംഗ്ഷൻ നോക്കാം. അവിടെ ജസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 പേരെ നമ്മൾ മോണിറ്റർ ചെയ്യുന്ന ഓരോരുത്തരുടെ ആക്ടിവിറ്റീസ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അവരിൽ നമുക്ക് ബ്രാഹ്മണരെയും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ കാസ്റ്റ് സിസ്റ്റം പോലെ തിരിക്കാന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് പിന്നീട് വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ് അതിലേക്കൊക്കെ തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ പറഞ്ഞത് ഇപ്പൊ ബ്രാഹ്മണർ അവരെന്ന് പറഞ്ഞാൽ എപ്പോഴും നോളജ് ഉണ്ടായിരിക്കും. അവർക്ക് പല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം ചില വ്യക്തികൾ പറയും ആ സാധനം എടുത്ത് അവിടെ വെക്കും, ഇത് ഇവിടെ എടുത്ത്, അത് അവർ പറയുന്നുണ്ടാവുള്ളൂ. പക്ഷെ ചെയ്യുന്ന ആള് വേറെ ആയിരിക്കും. അവിടെ നമുക്ക് അവിടെ തന്നെ മനസ്സിലാക്കാം ആളും വേറെ ആൾ. അപ്പൊ ആളെ മൈൻഡ് ആ ശൂദ്ര മൈൻഡ് ഉള്ളവരാണ്. അത് അവരെപ്പോഴും വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളതായിരിക്കും. അവരെല്ലാവരും സഹായിക്കുന്നവരാണ്. അവരായിരിക്കും ശൂദ്ര എന്ന് പറയുന്നത്. അപ്പൊ അവരെ എപ്പോഴും അങ്ങനെ. പക്ഷെ ബ്രാഹ്മണർ എന്ന് പറയുന്നത് അവർക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം. അത് അവർ പറഞ്ഞു കൊടുക്കും. അതിന് ബ്രാഹ്മണർ. ക്ഷത്രിയർ എന്ന് പറഞ്ഞാൽ അത് നടത്തിപ്പിക്കുന്ന ആൾക്കാരായിരിക്കും ക്ഷത്രിയർ. ഇപ്പൊ നമ്മൾ അവിടെ തന്നെ ഒരാൾ പറയും, ഒരാൾ ചെയ്യാൻ പറയും, ഒരാൾ ചെയ്യും. മനസ്സിലായി? അതുപോലെ തന്നെ വൈശ്യർ എന്ന് പറയുന്നത് പിന്നെ അപ്പൊ നമുക്ക് ക്ഷത്രിയന്റെ ഇതിലെത്തി വൈശ്യർ എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടി ഉള്ളത്, അതായത് രജോ തമോ ഗുണം. ഇത് അവര് ഹെൽപ്പും ചെയ്യും, അന്ന് ചില സമയത്ത് കമാൻഡിങ് ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വൈശ്യർ എന്ന് പറയും. അപ്പൊ അതാണ് പറഞ്ഞു. അപ്പൊ നമുക്ക് നമ്മുടേതായ ഡ്യൂട്ടീസ് ഉണ്ട്. അതാണ് നിയത കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ക്ഷത്രിയ, അപ്പൊ അർജുനൻ ക്ഷത്രിയ കുലത്തിൽ ജനിച്ച കാരണം ക്ഷത്രിയന്റേതായ ഗുണങ്ങൾ ചെയ്യേണ്ടി വരും. അതാണ് ഇതിൽ പറഞ്ഞു. അപ്പൊ നമുക്ക് ചില നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ വിവാഹ ജീവിതത്തിൽ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുടുംബം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് അപ്പൊ നമ്മളത് അതിലേക്ക് നമ്മൾ അതിനെ കണക്ട് ആയി കഴിഞ്ഞു. അപ്പൊ കണക്ട് ആയി കഴിഞ്ഞാൽ ആ ഡ്യൂട്ടീസ് നിങ്ങൾ ചെയ്യണം. അപ്പൊ നമ്മൾ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യണം. അതിന് നമ്മളെ നിയതമായിട്ടുള്ള കർമ്മങ്ങൾ. നമ്മൾ ജോലി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യണം. അപ്പൊ അതാണ് കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മം അതുകൊണ്ട് പിന്നെ അത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിൽക്കുക, അതിന്റെ കർമ്മ ബലത്തെ പറ്റി നിൽക്കുക, അതില് അധികാരമില്ല എന്ന് പറയുന്നത്. അതിന് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ്. കാരണം നമ്മൾ കർമ്മം ചെയ്യുക, അതിന് കർമ്മയോഗം എന്ന് പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യുക, അതിന്റെ ബലം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ആ കർമ്മത്തിന് വേണ്ടി കർമ്മം ചെയ്യുക. അപ്പൊ നമ്മൾ അത് നമ്മളൊരു ഡ്യൂട്ടിയാണ്. അത് ആ ഡ്യൂട്ടി ഇപ്പൊ നമ്മൾ ഗവൺമെന്റ് ജോലി ചെയ്യണം അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലി, നമുക്ക് ജോലി ചെയ്യുന്ന ശമ്പളം കിട്ടും. അപ്പൊ ആ രീതി, അപ്പൊ ശമ്പളം എന്ന് നമ്മൾ ചിന്തിച്ചാലും ശരിക്കും നമ്മൾ ആ ജോലി ചെയ്യുന്ന രീതിക്ക് എനിക്ക് ശമ്പളം കിട്ടുമല്ലോ, അതല്ല. നമ്മൾ ആ കർമ്മം നമ്മൾ ചെയ്യണം. അത് നമ്മൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമുള്ള അതിന്റെ ഒരു എക്സാമ്പിൾ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ബലം പ്രതീക്ഷിക്കാണ്ട് കർമ്മം ചെയ്താൽ തന്നെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരിക്കും. അപ്പൊ അതിന് പറഞ്ഞത് കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങൾ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അപ്പൊ ഒരിക്കലും ഭഗവാൻ സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ചെയ്യണം. നിന്റെ ഡ്യൂട്ടീസ് നീ ചെയ്യണം. പക്ഷെ ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട വിധത്തിൽ മാത്രം അത് നിന്റെ ഡ്യൂട്ടി ആണെന്ന് മാത്രം ചിന്തിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഒരു ഹെൽപ്പ് ചെയ്ത് അവൻ എനിക്ക് തരും, അല്ലെങ്കിൽ അവൻ എനിക്ക് ഇന്നത് ചെയ്യും, സഹായിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അവനെ സഹായിക്കരുത്. അതെന്റെ ഡ്യൂട്ടി, എനിക്കുള്ളത് കാരണം കൊണ്ടാണ് ഞാൻ വ്യക്തിക്ക് കൊടുക്കാൻ കഴിയുന്നത്, അങ്ങനെങ്കിലും ചിന്തിക്കാം. അപ്പൊ അതിൽ തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. ഇത്തരം മനസ്സിലാക്കാം. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ബലം നമ്മൾ പ്രതീക്ഷിക്കരുതെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അടുത്തത്
നെക്സ്റ്റ് യോഗസ്ഥ കുരു കർമാണി സംഘം തിക്ത ധനഞ്ജയ സിദ്ധോ സമബുദ്ധോ സമത്വം യോഗമുച്യതേ. അല്ലേ അർജുന, ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തയെയാണ് യോഗം എന്ന് പറയുന്നത്. ഇവിടെ യോഗം എന്നുള്ളൊരു വാർഡ് ഉപയോഗിച്ചിട്ടുള്ളത്. യോഗം എന്ന് പറയുമ്പോഴാണ് കണക്ഷൻസ് എന്നല്ലേ, കണക്ഷൻ. അപ്പോ ഇവിടെ ഭഗവാനായിട്ട് കണക്ഷൻ എന്ന് പറയുന്നത് അതാണ് ഈ സമചിത്തയോടെ യോഗം. അപ്പൊ യോഗം എന്ന് പറയുമ്പോ ഇപ്പൊ ഭക്തി യോഗം, കർമ്മയോഗം. അപ്പൊ യോഗം എവിടെ വന്നു? അവിടെ ഭഗവാനായിട്ട് കണക്ഷൻ. അപ്പൊ ഇവിടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തയോട് നിന്റെ കർത്തവ്യം നീ അനുഷ്ഠിക്കുമ്പോ അത് എന്താണ്, അത് അതിൽ പ്ലസും മൈനസും ചിന്തിക്കാണ്ട് ചെയ്യുമ്പോ അതിന് യോഗം എന്ന് പറയുന്നത്. അവിടെയാണ് അപ്പൊ ഭഗവാനായിട്ട് കണക്ഷൻ വരുന്നത്. അതിനെതിൽ പറഞ്ഞു. അപ്പൊ കർമ്മയോഗത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. കർമ്മയോഗത്തില് നമ്മളെ കർത്തവ്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനായിട്ട് കണക്ട് ആയി കഴിഞ്ഞാൽ അപ്പൊ ഭഗവാനില് നമ്മൾ ഭഗവാനെ കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന് നമ്മളായിട്ട് ആ ലിങ്ക് കിട്ടിക്കഴിഞ്ഞു. അതിന് അപ്പൊ ചില വ്യക്തികൾ അതിന് സാത്വിക ഗുണമുള്ള വ്യക്തികളെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, സാത്വിക ഗുണമുള്ള വ്യക്തികൾ അവർ പല കാര്യങ്ങൾ ചെയ്യും. അത് മറ്റുള്ളവർക്ക് അറിയാൻ കൂടിയില്ല അവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവരത് കാര്യങ്ങൾ ചെയ്തു പോകും. അപ്പൊ അവിടെ അവര് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനായിട്ട് കണക്ട്. അതിന് സാത്വിക ഗുണമുള്ള ആൾക്കാർ പ്രത്യേകത. രജോ ഗുണമുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് 10 പേര് അറിയണം എന്നാലേ കൊടുക്കുള്ളൂ അല്ലെ, അങ്ങനത്തെ രീതി. അതായത് ഫോട്ടോ എടുക്കുക അങ്ങനത്തെ നമ്മൾ ഭൗതിക രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് രജോ ഗുണത്തിലുള്ള പ്രത്യേകത. അപ്പൊ സാത്വിക ഗുണത്തിലേക്ക് ഉയർന്നാലോ നമുക്ക് ഭഗവാനായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവാൻ പറ്റില്ല. അതിനാണ് ശരിക്കും യോഗ എന്ന് പറഞ്ഞ കണക്ഷൻ. അപ്പൊ യോഗ എന്ന് പറയുന്നത് ഭഗവാനായിട്ട് കണക്ഷൻ ചെയ്യണമാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി 49 ദൂരേണ ഹവ്യരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധോ ശരണമന്നിച്ച കൃപണ ബലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുക്തവാസഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തെ ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കും. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ഇതില് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതിന്റെ ബലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കൃപണരാണെന്ന് പറയുന്നത്. അപ്പൊ അത് പിന്നെ അവർക്ക് ഒരിക്കലും ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് അതിന്റെ ബലം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് അങ്ങനത്തെ വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാന് അവര് കൃപണർ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും അവരെ കൗണ്ട് ചെയ്യാനേ നമുക്ക് പറ്റില്ല. അങ്ങനത്തെ രീതിയിലാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തിയോഗത്തിന്റെ ആ ലെവൽ എന്ന് പറയുന്നത്, ഭക്തിയോഗം എന്ന് പറയുന്നത് കർമ്മയോഗം എന്ന് പറയുന്നത് ഭഗവാനിൽ അർപ്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം അതിൽ നമ്മൾ ബലം ആഗ്രഹിക്കാതെ ചെയ്യുമ്പോഴാണ് അത് കർമ്മയോഗമായിട്ട് വരുന്നത്. നെക്സ്റ്റ് ബുദ്ധിയുക്തോ ജഹാദീഹേ ഉബേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗേയ യുജ്യസ്യ യോഗ കർമ്മസ്യ കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലേ അർജുന, കർമ്മ കുശലതയാണ് യോഗം. അപ്പൊ ഇത് തന്നെ കർമ്മയോഗത്തിന്റെ കാര്യം തന്നെ പറയുന്നതാണ്. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തി വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്യുന്ന അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ഭഗവാനെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നല്ല അങ്ങനത്തെ കാര്യങ്ങൾ, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യില്ല. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് നമ്മൾക്ക് അതിൽ നിന്ന് മോചനം നേടാം എന്ന് പറയുന്നത്. അടുത്തത് കർമ്മജം ബുദ്ധിയുക്തോ ഹി ബലം തുക്തോ മനീഷണ ജന്മബന്ധന വിനിർമുക്തോ പദം ഗച്ഛന്തനാമയം. ഇപ്രകാരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകും. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായ അവർ ദൈവ സാന്നിധ്യത്തിലേക്ക് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു.
അപ്പൊ ഇതിൽ പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ബലങ്ങൾ എന്ന് പറയണം. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തന്മാർ ഭൗതിക ലോകത്തിന്റെ കർമ്മബലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ കർമ്മബലം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യത്തിനും കർമ്മബലം ഉണ്ടാവും. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മൾ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, നമ്മൾ എന്തൊക്കെ ചെയ്യണതോ അതിനൊക്കെ കർമ്മബലം. നമ്മൾ അറിയാതെ അറിയുന്നതൊക്കെ പിന്നെ കർമ്മബലം. നമ്മൾ വിചാരിക്കും നമ്മൾക്ക് നമ്മളെ പറയില്ല, നമ്മൾ ചില കാര്യങ്ങള് ആഗ്രഹിക്കാത്ത ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയാണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ചെയ്താലും അത് നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ എന്തായാലും അതിന്റെ ശിക്ഷ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും കർമ്മബലങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടാൽ, അതെന്ന് പറഞ്ഞു, ഭക്തിയുദ്ധ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാല് അതിൽ നിന്ന് മുക്തി നേടുന്ന പറഞ്ഞു. അതായത് നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കുണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള, അത് പാപോ പുണ്യോ എന്ത് തന്നെയാണെങ്കിലും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാപ പുണ്യങ്ങളിൽ നിന്ന് മുക്തനാവുമ്പോഴോ ശരിക്കും ഒരു ഭക്തനാവുള്ളൂ എന്നാ പറയുന്നത്. അതിനും അല്ലെങ്കിൽ പുണ്യം ചെയ്ത് കിട്ടിക്കഴിഞ്ഞാല് നമ്മൾ പുണ്യലോകങ്ങളിലേക്കാണ് നമ്മൾ പോവാം. അല്ലാണ്ട് നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്കല്ല പോകണം, പുണ്യലോകം. അപ്പൊ ശരിക്കും പറഞ്ഞത് ഈ രണ്ടും പോകണം നമ്മളേക്ക്. അപ്പോഴും നമ്മൾ പ്യൂർ ആവുള്ളൂ. നമ്മളെ മൈൻഡ് പ്യൂർ ആകുമ്പോ നമ്മളെ മനസ്സ് പ്യൂർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ പുണ്യ കർമ്മങ്ങൾ മുഴുവനും മാറണം. മനസ്സിലായി? അപ്പൊ നമ്മൾ പുണ്യം ഉണ്ടെങ്കിൽ പുണ്യലോകങ്ങളിലേക്ക് നമ്മൾ പോയി, അത് കഴിഞ്ഞു കഴിഞ്ഞാല് അത് കഴിയുമ്പോൾ വീണ്ടും മർത്യലോകത്തിലേക്ക് പോകും. അപ്പൊ ശരിക്കും നമ്മള് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് തീർച്ചയായിട്ടും നമ്മുടെ ഭൗതിക ലോകത്തിലുള്ള കർമ്മബലം, അപ്പൊ കർമ്മബലങ്ങൾ നെഗറ്റീവ് ഉണ്ടോ പോസിറ്റീവ് അതൊന്നല്ല, അത് രണ്ടും പോകുന്ന പറയുന്നത്. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്ക് ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ നമുക്കൊരു ജനന മരണ ചക്രാണ് നമ്മളെ ഈ ജീവിതത്തിന്റെ പ്രശ്നം. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ, ഈ ശ്ലോകത്തിൽ പറയുന്നത് അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ചെയ്തിട്ടുള്ള എല്ലാ പാപകർമ്മങ്ങളും, ഇതിൽ കർമ്മം എന്നാണ് പറഞ്ഞത്, അപ്പൊ അതിൽ ഇൻക്ലൂഡിങ് പാപ പുണ്യകർമ്മങ്ങൾ എല്ലാതും നമ്മളെ നിന്ന് നമുക്ക് മുക്തി നേടുകയും അങ്ങനെ നമ്മൾ പരമമായ പ്രാപ്തി നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്രകാരം ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇത് തന്നെയാണ് ആ പോയിന്റ് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. യഥാ ദേ മോഹകലിലം ബുദ്ധിരുവ്യതിരശ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവസ്യ സുതസ്യ ജാം. ബുദ്ധി വ്യാമോഹമാവുന്ന നിമിഡ വനത്തിൽ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീതനായി തീരും. ഇത് പറയണത് ബുദ്ധി വ്യാമോഹമാവുന്ന നിബിഡ വനത്തിൽ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കാത്തതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും. അതായത് നമ്മള് ഈ ലോകം അതായത് ഭൗതിക ലോകം എന്താണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആയ ഭക്തിയിലേക്ക് നമ്മൾ നേരിട്ട് പോകും. കാരണം ഈ ഭൗതിക ലോകം ഇത്രയേ ഉള്ളൂ, ഇവിടെ എല്ലാതും ക്ഷണികമാണ്, അതൊക്കെ പെട്ടെന്ന് നശ്വരങ്ങൾ അതൊക്കെ നശിച്ചു പോകണമെന്നുള്ള കാര്യം നമുക്ക് എന്നും മനസ്സിലാവുന്നുവോ അവിടെ നിന്നാണ് നമ്മ പതുക്കെ ഇതൊക്കെ ടെമ്പററി ആണ്, പെർമനന്റ് എന്ന് പറയുന്നത് ഭഗവാന്റെ സ്ഥാനമാണ് നമുക്കൊരു ചിന്ത എന്ന് വരുന്നു. അന്ന് തൊട്ടാണ് നമ്മള് ഭഗവാനിലേക്ക് കറക്റ്റായിട്ട് ചിന്തയിലേക്ക് പോവാം. അല്ലെങ്കിൽ നമ്മള് ആ സുഹൃതികളുടെ കൂട്ടത്തിലെ നമ്മൾ കിടക്കുക. അതായത് ചില വ്യക്തികൾക്ക് ദുഃഖമുണ്ടാകുമ്പോൾ ഭഗവാനെ വിളിക്കും, അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് സമ്പത്തിന് വേണ്ടി ഭഗവാനെ വിളിക്കും, ചില വ്യക്തികൾ നമുക്ക് പലതരം അറിവിന് വേണ്ടി, അറിവെന്ന് പറയുമ്പോൾ ആത്മീയമായിട്ട് അറിവായാലും അങ്ങനത്തെ അറിവിന് വേണ്ടി ഭഗവാനെ വിളിക്കും. ജിജ്ഞാസ, ഭഗവാൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ വിളിക്കും. ഇപ്പൊ എന്നിരുന്നാലും ഇതൊക്കെ ശരിക്കും ഭൗതികതയിലുള്ള ഭക്തന്മാരെ ഫസ്റ്റ് ലെവലാണ്. പക്ഷെ ശരിക്കും എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്തി എന്ന് പറയുമ്പോൾ ഇതെല്ലാതും നമ്മൾ വിടും. ഇതൊക്കെ വിട്ടിട്ട് ഇത് മനസ്സിലാവുന്ന നമുക്ക് ഇതൊക്കെ ക്ഷണികമായിട്ടുള്ളതാണ്. ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും ധനമാണെങ്കിലും ഈ ലോകം തന്നെ ക്ഷണികമാണെന്നും അത് നശ്വരമാണെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്. അതാണ് ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ. ഈ വ്യാമോഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ആഗ്രഹങ്ങൾ, പലതരം ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ പലതരം ദുഃഖങ്ങളുണ്ട്, പല സന്തോഷങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളത് വിട്ട് കഴിയുമ്പോൾ നമ്മള്
കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഭാവി ഭൂതവർത്തമാനം ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകും. അതാണല്ലോ ശാശ്വതം. ആത്മാവിന്റെ ബ്രഹ്മാവസ്ഥ എന്ന് പറഞ്ഞത് അതിന് കാലമില്ല. അത് നമ്മൾ മനസ്സിലായി. ആ കാലമില്ല എന്ന് മനസ്സിലാകുമ്പോഴോ നമ്മൾ ഇതൊക്കെ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോ നമ്മൾ ഉദാസീനതനായി തീരും എന്ന് പറയണം. അപ്പോഴാണ് ശരിക്കും നമ്മൾ ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണമെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഫലങ്ങളിൽ ഉദാസീനനായി പ്രവർത്തിക്കുമ്പോൾ എന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ എനിക്ക് ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കും. എപ്പോഴാണ് ഞാൻ ആത്മാവിനെ തിരിച്ചറിയുക? എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃതമായ വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിന് ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ച് കഴിയുവാനാകുന്നു. 53-ാമത്താണ്. അപ്പൊ ഇതില് 52-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഫലങ്ങളിൽ ഉദാസീനനായി പ്രവർത്തിക്കുമ്പോൾ എന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ എനിക്ക് ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കും. അപ്പൊ അതിന് പറഞ്ഞ നമ്മളെ ബുദ്ധി എന്ന് പറയുന്നത്, അതിന് ഭക്തിയോഗത്തിന് ബുദ്ധിയോഗം കൂടി പറഞ്ഞത്, നമ്മൾ ഈ ലോകം ക്ഷണികമാണെന്നും ഇത് ഇവിടെ ധനം ദുഃഖം സുഖം ഇതൊന്നുമില്ല എന്നൊന്ന് മനസ്സിലാക്കണം. അതൊക്കെ നമുക്കൊരു മായയാണെന്ന് എന്ന് മനസ്സിലാവണം. അപ്പോഴാണ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. അപ്പോഴാണ് നമ്മൾ അപ്പോഴാണ് നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കും എന്ന് പറയുന്നത്. എന്റെ ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ലഭിക്കും. നമ്മളെ ശ്രീബുദ്ധന്റെ ഇതറിയാം, എത്ര എല്ലാതും ഉണ്ടായിട്ട് ശ്രീബുദ്ധനെ എല്ലാം ഉപേക്ഷിച്ചു വരുന്നതാണല്ല. അപ്പൊ അതല്ല ജീവിതം. അപ്പൊ വേറെ എന്തോ ആത്മാവിന്റെ ആ പരമാനന്ദത്തെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പരമാത്മാവിന്റെ ആനന്ദം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനമാണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ, ആ ഭക്തിയുദ്ധ സേവനത്തിൽ കൂടി മാത്രമേ നമുക്ക് ആ പരമമായ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴോ നമ്മൾ പറയണത് ബുദ്ധി ആയ നിബിഡ വനങ്ങളെ നമ്മൾ കടന്നു എന്ന് മനസ്സിലായി. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്ന പറഞ്ഞു. അതിന് ശരിക്കും ഭാവം എന്ന് പറഞ്ഞു. ഭാവം എന്ന് പറയുമ്പോൾ ആ ലെവലിലേക്ക് പതുക്കെ നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കാം. അടുത്തത് ശ്രുതി വിപ്രിതപന്ന തേയതോ യാദസ്തി നിശ്ചല സമാധവജല ബുദ്ധിസ്ഥ യോഗമാവപ്സസി. ഇപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃതമായ വാക്യങ്ങൾക്ക് വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞില്ലേ, വേദം എന്ന് പറയുമ്പോൾ വേദത്തിൽ പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലിപ്പോ പറയില്ലേ, നമുക്ക് പല ആഗ്രഹങ്ങൾക്കനുസരിച്ച് പല ദേവന്മാരെ നമുക്ക് പൂജിക്കാൻ പറ്റും. നമുക്ക് ഐശ്വര്യം വേണമെങ്കിൽ ലക്ഷ്മി ദേവനെ പൂജിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈവൻ മീൻസ് ചില രക്ഷസുകളെ പൂജിക്കുന്ന കാര്യങ്ങളടക്കം ഉണ്ടായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മളെ ഒരു യുദ്ധം ജയിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ അവരെ നമുക്ക് പൂജിക്കാം. അങ്ങനത്തെ അസുഖം ഉണ്ടാവുമ്പോൾ അതുപോലെ ജ്ഞാനത്തിന് വേണ്ടി അങ്ങനെ പല ദേവന്മാരെ പൂജിക്കേണ്ട കാര്യങ്ങളിൽ വേദങ്ങളിൽ പറഞ്ഞു തന്നിരുന്നു. അതാണ് പറയുന്നത് അങ്ങനെ വേദങ്ങളുടെ അലങ്കൃതമായ വാക്യങ്ങളിൽ വശപ്പെടാതെ. അപ്പൊ നമുക്ക് അത് കിട്ടും ഇത് കിട്ടും എന്ന് വേദങ്ങളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് കർമ്മകാണ്ഡ സെക്ഷനിൽ. പക്ഷെ അത് എഴുതിയിട്ടുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെക്കിടയുള്ള ഭക്തന്മാരെ പറ്റിയിട്ടാണ്. അവർക്ക് അതിൽ നിന്ന് പതുക്കെ ഉയരുന്ന, അപ്പൊ അതിൽ വശപ്പെടാതെ അതാണ് ജീവിതം, അതാണ് സന്തോഷം എന്ന് ചിന്തിക്കരുത് നമ്മൾ. അത് ഇതിന്റെ ഫസ്റ്റ് നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഒരു ഇത് എഴുതി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ പോലെ തന്നെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അതിനെ കൊണ്ടുവരാനാണ്. അപ്പൊ അത് മാത്രമാണ് നമ്മൾ ചിന്തിക്കരുത്. അതിനിതിൽ പറഞ്ഞ വേദങ്ങളുടെ അലങ്കൃതമായ വാക്യങ്ങളിൽ വശപ്പെടാതെ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആത്മസാക്ഷാത്കാരാണ്. അൾട്ടിമേറ്റ് ഭഗവാനായിട്ട് കണക്ട് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലുണ്ടായിരിക്കണം. അങ്ങനെ ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞാണ്. അങ്ങനെ നമ്മൾ മനസ്സിൽ ഇതൊക്കെ ടെമ്പററിയാണ്. നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അടക്കം ടെമ്പററിയാണ്. കാരണം നമുക്കറിയാം ബ്രഹ്മാവിന് പോലും മരണമുണ്ടെന്നറിയാം. അപ്പൊ ഏറ്റവും നല്ല ആ സുഖങ്ങൾ സ്വർഗലോകമായാലും പ്രഭലോകം ജനലോകം അങ്ങനെയുള്ള മുകളിലത്തെ എല്ലാ ലോകങ്ങളിലും അതിൻ്റെതായ സുഖങ്ങളുണ്ട്. അത്രയും വളരെ പരമസുഖമുണ്ട്. അപ്പൊ ആ സുഖമാണ് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതാണ് ഉള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരിക്കലും ഭഗവാനെ കിട്ടില്ല. അത് നീ മനസ്സിലാക്കണം. അതിന് ഒരു അലങ്കൃതമായ വാക്കുകളിൽ നീ വശപ്പെടരുതെന്ന് പറഞ്ഞു തരണം. അങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് നമ്മള് ഭഗവാനിലേക്ക് ആ പരമമായ ആനന്ദം കിട്ടാൻ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. നമ്മൾ പതുക്കെ അല്ലെങ്കിൽ നമ്മൾ അതിൽ സ്റ്റക്ക് ചെയ്യും. അത് ശരിക്കും നമ്മളെ 3 ഗുണങ്ങൾ പറഞ്ഞില്ല, ത്രിഗുണങ്ങളിൽ പറയുന്ന ആ 3 ഗുണങ്ങളില്
ഇവർക്കുള്ള പ്രോബ്ലം, സത്വഗുണമുള്ള വ്യക്തികൾക്കുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർ അതിൽ സ്റ്റക്ക് ആവുന്ന പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുവിധം എല്ലാ സന്തോഷങ്ങളും അവർ വലിയ ലാളിത്യമായിട്ട് ഒക്കെ ജീവിച്ചു കൊണ്ടും, പക്ഷെ ആയ സുഖത്തില് കംഫർട്ട് സോൺ എന്ന് പറയില്ല, അതിൽ അവർ പെടണം. അവരവിടെ നിൽക്കും. അവിടെ നിന്ന് അവർ ഉയരാൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞത്. ശ്രമിക്കാത്ത കാരണം കൊണ്ട് അവരവിടെ തന്നെ നിൽക്കും. അതാണ് അതിൻ്റെ ഓരോ പ്രകൃതിയുടെ ഗുണങ്ങൾക്കും പ്ലസും മൈനസും ഉണ്ട്. അപ്പൊ ഇതിൽ എന്ന് പറഞ്ഞാൽ അവരവിടെ നിൽക്കും. അതാണ് ശരിക്കും ആ സത്വഗുണത്തിലുള്ള വ്യക്തികളുടെ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിൽക്കരുത്. ഈ അലങ്കൃതമായിട്ടുള്ള വേദങ്ങളിലൊക്കെ ഉണ്ട് അതാണ് സുഖം എന്ന് വിചാരിച്ച് നിൽക്കരുത്. അതിനാൽ അപ്പുറത്താണ് ഭഗവാന്റെ ലോകം നിന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ എന്ന് തുടങ്ങിയോ അപ്പോഴാണ് നമുക്ക് ആ ദിവ്യബോധം നമുക്ക് കൈവരിക്കുന്ന പറയുന്നത്. അടുത്തത് ഹരേഷ്ണ 54. സ്ഥിതപ്രജ്ഞസ്യ അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥ കേശവ സ്ഥിതാം ദീകിം പ്രഭാഷേതേ കിമാസീത വ്രജതേ കിം. അർജുനൻ ചോദിച്ചു, അലിയ കൃഷ്ണ, ദിവ്യബോധസ്ഥനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരം, ഇരിപ്പിടവും നടപ്പും എങ്ങനെയായിരിക്കും? അപ്പൊ ഇത്രയും കാര്യം ഭഗവാൻ പറഞ്ഞ ദിവ്യബോധത്തെ പറ്റി പറയുന്നുണ്ടല്ലോ. അതായത് വേദങ്ങളില് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ അതിൽ വശപ്പെടാതെ ഇരുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ആ ദിവ്യബോധം നിങ്ങൾക്ക് ലഭിക്കണം. അപ്പൊ അർജുനൻ ചോദിക്കണേ, അങ്ങനത്തെ വ്യക്തികൾ, ദിവ്യബോധം ലഭിച്ച വ്യക്തികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അർജുനൻ ചോദിക്കുക. അവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ് അവർ തന്റെ ഇന്ദ്രിയങ്ങളെ ഇടപെടാതിരിക്കുന്നത്? ദിവ്യബോധസ്ഥനായ വ്യക്തി എങ്ങനെയാണ് തന്റെ ഇന്ദ്രിയങ്ങളെ ഇടപഴകുന്നത്? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് അർജുനൻ ചോദിക്കണ് ഈ ശ്ലോകത്തില്. അപ്പൊ അതില് നമുക്കറിയാം, നമ്മള് ശരിക്കും പഞ്ചേന്ദ്രിയങ്ങളാണ് ഫസ്റ്റ് ഇന്ദ്രിയങ്ങൾ. ഇപ്പൊ നമ്മളിവിടെ ഒരു തേരാളി ഒക്കെ ഉള്ളത് ഒരു ഫോട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ വരുന്ന കുതിരകളെ നമുക്ക് ഇന്ദ്രിയങ്ങളായിട്ടാണ് നമ്മള് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നെക്സ്റ്റ് അതുപോലെ തന്നെ പിടിക്കുന്ന ആയുധമുണ്ടല്ലോ, ഇതിന് മനസ്സായിട്ടാണ് അത് കാണിച്ചിട്ടുള്ളത്. പിന്നെ തേരാളിനെ ബുദ്ധി, ആത്മാവ് എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്ന വ്യക്തി, ശരീരം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് രഥം. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം. അപ്പൊ ശരിക്കും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയത്തെ മനസ്സുകൊണ്ട് നിയന്ത്രിക്കണം, മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കണം, ബുദ്ധിനെ ആത്മാവ് കൊണ്ട് നിയന്ത്രിക്കണം. ഇങ്ങനെ ആയിരിക്കണം വരേണ്ടത്. പക്ഷെ ഭൗതിക ലോകത്തിൽ നേരെ തിരിച്ചാണ് ശരിക്കും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്. നമ്മളൊരു സ്ഥാനത്തുള്ള വസ്തുവിനെ കണ്ട് അപ്പൊ നമുക്ക് അത് കാണാനും അത് പിടിക്കാനും എന്ത് ചെയ്യാനും ഒക്കെ നമുക്ക് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മളെ ഇന്ദ്രിയം അപ്പൊ മനസ്സിനോട് പറഞ്ഞു എനിക്കത് വേണം. അപ്പൊ ഇന്ദ്രിയം അപ്പൊ മനസ്സ് എന്ത് ചെയ്യും? മനസ്സ് നെക്സ്റ്റ് ബുദ്ധിനോട് അത് കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ബുദ്ധി വർക്ക് ചെയ്തിട്ട് ശരിക്കും ആത്മാവിലേക്ക് കൊടുക്കണം, അതായത് നമ്മളിലേക്ക് കൊടുക്കണം. നമ്മൾ പിന്നെ അതിനനുസരിച്ച് മൂവ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഭൗതികതയിൽ കണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കാണാൻ നമുക്ക് ഒരു വസ്തുവിനെ കണ്ട് അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് കേട്ട് അപ്പൊ ആ കേട്ടത് എന്താണെന്ന് അറിയാൻ നമുക്ക് മോഹം ഉണ്ടാവണം. അപ്പൊ അതിന് മോഹം മനസ്സിലേക്ക് വരണം. ആ മോഹം മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കേട്ടത് എന്താണെന്ന് അറിയാൻ നമുക്ക് മനസ്സിലേക്ക് വന്ന് പിന്നെ അത് അപ്പൊ മനസ്സിലേക്ക് വന്നപ്പോ മനസ്സ് ബുദ്ധി ഉപയോഗിച്ചിട്ട് അത് ഇപ്പൊ നമുക്ക് കേട്ടത് ഇപ്പൊ എന്താണ് ശബ്ദം എന്നറിയാൻ വേണ്ടി അല്ലെങ്കിൽ ആ വ്യക്തിനെ അറിയാൻ വേണ്ടി ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകാൻ നമ്മൾ റെഡി ആവണം. അപ്പൊ നമ്മളെന്ന് പറയുന്ന രീതി ആത്മാവ് അല്ലെങ്കിൽ ശരീരം അതിലേക്ക് പോകണം. അതാണ് ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത. പക്ഷെ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവാണ് ഇതെല്ലാം നിയന്ത്രിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. ഈ ആത്മാവ് ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷെ നടക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്. അതാണ് ഇതിൽ പറഞ്ഞത്. നമ്മളെപ്പോഴും ആത്മാവ് അതാണ് നമ്മള് സ്ഥിരം ഇതിൽ പറഞ്ഞതുണ്ടല്ലോ, സ്ഥിരമായിട്ട് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ആത്മാവ് കൊണ്ട് മനസ്സിനെയും ബുദ്ധിനെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. അങ്ങനെ ചെയ്താലേ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച കിട്ടുള്ളൂ. ഇതാണ് ജസ്റ്റ് അതിന്റെ ഒരു ഫോട്ടോഗ്രാഫ് കാണിച്ചാണ് നമ്മളെ ഭൗതിക ലോകം എങ്ങനെയാണ് വരുന്നത്. അതിന് ആത്മാവിന്റെ രൂപം ഇതിലുണ്ട്. ആത്മാവിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിച്ചിരിക്കുന്ന ഒരു രൂപമാണ്. കാരണം ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്, അതിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കണം.
അപ്പൊ ആ പായിനനുസരിച്ച് എവിടേക്കാ പോണെന്ന് ആത്മാവിനെ അറിയണില്ല, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് ആ ക്ലേശം, ആ പേടി വരുന്നത് അതാണ്. പക്ഷെ ആത്മാവിന് അതിനുള്ള കഴിവുണ്ട്, അത് സ്വയം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ശരിക്കും ആ കുതിരകളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് അവര് യോഗിസ്ഥനാവുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഭക്തനായി മാറുന്നത്. ശ്രീ ഭഗവാനുവാച പ്രജാഹാദിയതേ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യോവാത്മനാ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തദോജിതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങൾക്കുണ്ടാവുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിനെ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്, അതായത് നമ്മൾ വേറെ രീതി പറഞ്ഞാൽ ദിവ്യബോധം കൈവരിക്കുമ്പോൾ ഉണ്ടാവണ്ട. അപ്പൊ ആ വ്യക്തി എന്താണെന്ന് ഇതിൽ പറയുന്നത്, ആ വ്യക്തി എന്ന് പറഞ്ഞത് ഇപ്പൊ ആ ഫോട്ടോഗ്രാഫി കാണിച്ചത് പോലെ തന്നെ നമ്മളെ ഇന്ദ്രിയ കാംക്ഷകളെ, നമുക്ക് ആഗ്രഹങ്ങൾ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് പലതും കാണുമ്പോഴും ഉദ്ദേശിക്കും, നമ്മൾ ആ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം, അത് നമ്മൾ വേണോ വേണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൈക്കൊള്ളാൻ ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ ചോദിച്ച ചോദ്യത്തിന്റെ അയാളെ പ്രത്യേകത എന്താണെന്ന് പറയുമ്പോ, ആ വ്യക്തികള് തീർച്ചയായും ഇന്ദ്രിയങ്ങളെ പിറകെ പോകില്ല. ഇപ്പൊ നമുക്കൊരു കാര്യം വേണമെന്ന് വെച്ചാൽ വേണം, വേണ്ടെന്ന് വെച്ചാൽ വേണ്ട എന്നുള്ള തീരുമാനിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കും. അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ്. പിന്നെ അതിൽ കൂടെ നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ള പ്രക്രിയയും കൂടെ ചെയ്യുന്നുണ്ട്. കാരണം മനസ്സിനെ ഏകീകരിക്കുക അല്ലെങ്കിൽ ശുദ്ധീകരണം ഒന്ന് തന്നെയാണ്. കാരണം ശുദ്ധീകരണം ഉണ്ടാവുമ്പോ ശുദ്ധീകരിക്കാനുള്ള ഇതിലേക്കോ നമുക്ക് ഏകീകരണം കിട്ടുള്ളൂ. അതിന് നമ്മൾ അതിന്റെ ഏറ്റവും വലിയ ഷോർട്ട് കട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭക്തിയുദ്ധസേവനം. കാരണം നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് മനസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, നമുക്ക് എന്തൊരു സാധനം ആസക്തി ഉണ്ട്, വിരക്തി ഉണ്ട്. ആസക്തി നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സാധനം വേണം, നമുക്കത് നേടിയെടുക്കാൻ എളുപ്പമാണ്, അതിനു വേണ്ടി നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മുടെ മനസ്സ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഒരു സാധനത്തിന്, നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനത്തെ നമുക്ക് വേണ്ടാന്ന് ഒരിക്കലും വെക്കാൻ പറ്റില്ല. വിരക്തി നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഭക്തിയുദ്ധ സേവനത്തിൽ ചെയ്യുന്നത്. ശരിക്കും അത് തന്നെയാണ് നമുക്ക് നമ്മുടെ ആസക്തിനെ ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കണം ശരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങൾ, നമുക്ക് ഭഗവാനെ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോട് നമുക്ക് പതുക്കെ ആസക്തി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ചില വ്യക്തികൾക്ക് ജന്മസിദ്ധമായിട്ടുണ്ടാവും, അല്ലാത്ത വ്യക്തികൾക്ക് എന്തായാലും നമ്മൾ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളെ സുഷുപ്തി രൂപത്തിൽ നമ്മൾ എപ്പോഴും ഉണ്ടാവും അത്. അപ്പൊ അതൊന്നും പൊടി മാറ്റിയെടുക്കാന്ന് മാത്രമേ ഉള്ളൂ നമ്മളെ കാര്യം. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ പുരോഗനം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ശുദ്ധീകരണവും ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാനുള്ള കഴിവും നമുക്ക് ഉണ്ടായിരിക്കണം. അതിന് ഇതിൽ അങ്ങനത്തെ ഉള്ള വ്യക്തികളിന് ശരിക്കും സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ നമ്മൾ ദിവ്യബോധം കൈവരിച്ച വ്യക്തികൾ എന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, തന്നെയാ 86 ദുഃഖേഷനുദിത്മനാ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധാ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ കേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധനാവാതെയും സുഖത്തിൽ അമിത സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായി ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അപ്പൊ ഒന്നും കൂടെ അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കണേ. 3 വിധ ക്ലേശങ്ങളും, അതായത് മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായിരിക്കുന്നവൻ. അപ്പൊ അത് അങ്ങനത്തെ ഉള്ള വ്യക്തി തന്നെയാണ് ശരിക്കും സ്ഥിതപ്രജ്ഞൻ. അർജുനൻ ചോദിക്കണതിന്റെ ഉത്തരം ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അത് നമുക്ക് എന്തൊരു ദുഃഖം വരുമ്പോഴേക്കും നമുക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടാ, അല്ലെങ്കിൽ സുഖം വരുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കും, അമിതമായ സന്തോഷം നമുക്ക് ലഭിക്കും. അപ്പൊ എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളായാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും മനസ്സ് ഭയങ്കര പ്രക്ഷുബ്ധമാകുന്ന രംഗങ്ങള്, അതേപോലെ തന്നെ ആസക്തി, ഭയം, ക്രോധം, നമുക്ക് എന്തൊരു കാര്യം ഭയങ്കര ആസക്തി ഉണ്ടായിരിക്കുക, എന്തൊരു കാര്യം വേണം വേണം വേണം, അങ്ങനത്തെ ഒരു ആസക്തി, അത്യാഗ്രഹം. പിന്നെ ഭയം, എന്തൊരു കാര്യം ചെയ്യുമ്പോഴൊക്കെ ഭയം, അതായത് അങ്ങനത്തെ ഭയം, ക്രോധം. നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയത്തിന്, നാളെ എന്താണെന്നുള്ള ചിന്താഗതി, അങ്ങനത്തെ ഒക്കെ ഭയമാണല്ലോ നമ്മളുള്ളിൽ വരുന്നത്. ക്രോധം നമുക്ക് പെട്ടെന്ന് അങ്ങനെയല്ല. അപ്പൊ ഇതൊക്കെ
ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന വ്യക്തിനെയാണ് ശരിക്കും പറഞ്ഞത് സ്ഥിതപ്രജ്ഞൻ. അത് ഭഗവാൻ ഇൻഡയറക്റ്റ് തന്നെ ഏറ്റവും ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് ഭക്തിയുദ്ധ സേവനം. ഭക്തിയുദ്ധ സേവനത്തിൽ കൂടെ ഇതൊക്കെ നടത്താൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ യോഗി വരിനെ പോലെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇത് നടത്താൻ പറ്റും. അപ്പൊ അവിടെ വിരക്തി എന്ന് വരുന്നത് മറ്റേതിൽ വരുമ്പോൾ ആസക്തിയിൽ കൂടെ ഈ പൊസിഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ദേഷ്യവും അതേപോലെ തന്നെ ഭയോ ഇങ്ങനത്തെ, കാരണം നമുക്ക് ഉറപ്പാണ് ഭയം നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്ന് നമ്മളെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് ഭയത്തിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടുമ്പോൾ ഒരു കാര്യങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് അമിതമായ സന്തോഷത്തിന്റെ ആവശ്യമില്ല എന്ന് തോന്നാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാൻ തരുന്നതാണ്. അപ്പൊ ഭഗവാൻ തരുന്നതിൽ അതിന് നമ്മൾ സന്തോഷിക്കേണ്ട ആവശ്യമില്ല. അത് വളരെയധികം സന്തോഷം, അത് ഭഗവാൻ തരുന്നത് നമ്മൾ സന്തോഷത്തോട് ഉപയോഗിക്കുന്നല്ലാണ്ട് അത് ഞാനെന്ന് ഉണ്ടാക്കിയത് എൻ്റെ എന്നുള്ള ചിന്താഗതി വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ആ സന്തോഷം പ്രകടിപ്പിക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു സബ്ജക്ട് വരുന്നില്ല. അതേപോലെ തന്നെ ദുഃഖിക്കുക, ചില കാര്യങ്ങൾ നമുക്ക് വരുമ്പോ നമ്മൾ ചിന്തിക്കുക ഭഗവാൻ നമ്മളെ ജന്മങ്ങളിൽ നമ്മൾ പലതരം തെറ്റുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഭഗവാൻ ഇത്രയും കാര്യങ്ങളല്ലേ ദുഃഖം മാത്രമല്ലേ എനിക്ക് തന്നുള്ളൂ. അപ്പൊ അവിടെ ഒക്കെ നമുക്ക് ഭഗവാന്റെ ഒരു ലിങ്ക് വരുമ്പോൾ എല്ലാത്തിനും നമുക്ക് അതിനെ ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സുഖമായാലും ദുഃഖമായാലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് പറയുന്നത് ഇതില്. അങ്ങനെ ചെയ്യുമ്പോൾ ആ വ്യക്തിനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതായത് ദിവ്യബോധം ആ വ്യക്തിക്ക് മനസ്സിലായി ഇതൊന്നും ഈ ലോകമല്ല, എല്ലാതും ഭഗവാനാണ്, ഭഗവാനിൽ നിന്നാണ് നമുക്ക് എല്ലാം ലഭിക്കണം എന്നുള്ള ആ ചിന്താഗതി നമുക്ക് വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ആ വ്യക്തിയാണ് നമുക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് 57. യം സർവത്രാഭിനിസ്നേഹസ്താ തത്പ്രാപ്ത ശുഭാശുഭം നാഭിനന്ദതി ദേഷ്ടസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതായ ചീത്തയായ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തിയോ പുച്ഛിക്കാതെയോ ചെയ്യാതെയും വർദ്ധിക്കുവാനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ അതിപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം നമുക്ക് എല്ലാതും ലഭിക്കുന്നത്, അതായത് ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനെയും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തിയെ പുച്ഛിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടിയാലും അതെനിക്ക് അത് കിട്ടി ഇത് കിട്ടി, നമുക്ക് പല കാര്യങ്ങൾ കിട്ടി എന്നുള്ള ആ ഒരു വലിയ ഞാൻ എന്തോന്നുള്ള ചിന്താഗതിയുള്ള ആ പുകഴ്ത്തല് അതില്ലാതെയും, അതുപോലെ തന്നെ എനിക്കിത് ആവശ്യമില്ല മറ്റുള്ളവർ പുച്ഛിക്കാന്നൊക്കെ ഉള്ള ലെവലുണ്ടല്ലോ, അങ്ങനത്തെ രീതിയിൽ ഇതൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥ എത്തുമ്പോഴാണ് നമ്മള് ശരിക്കും സമ്പൂർണ്ണ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നത്. അതായത് നമ്മള് ഇപ്പോഴും നമ്മളെ ഫസ്റ്റ് ലെവലായിട്ടുള്ളൂ, ഭക്തിയുടെ ഫസ്റ്റ് ലെവൽ. അതായത് ഞാൻ ശരീരമല്ല, ഞാൻ ബ്രഹ്മമാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മളെ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മളെ ആത്മാവ് എന്നെ പോലെ തന്നെ മറ്റേ വ്യക്തികൾക്കുമുണ്ട്. ഈ ശരീരം എന്ന് ഭൗതിക പ്രകൃതിയിൽ പെട്ടത് കാരണം കൊണ്ടുണ്ടാവുന്ന ഈ ത്രിഗുണങ്ങളിൽ വന്നത് കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്, ഇതൊക്കെ അനശ്വരങ്ങളാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുമ്പോഴാണ് നമ്മള് അതോധ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയുന്നത്. നമ്മള് ഭഗവാനിലേക്ക് അതെന്താണ് അതിന്റെ കാരണം നമ്മൾ അന്വേഷിച്ചു പോകുമ്പോഴാണ് നമ്മൾ കാരണം മനസ്സിലാക്കി പോകുമ്പോഴാണ് നമ്മൾ ആത്മാവിനെ പറ്റും പരമാത്മാവിനെ പറ്റി ചിന്തിക്കാൻ വരുന്നത്. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ പതുക്കെ പരമാത്മാവിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും പരമ ആനന്ദം എന്ന് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ അതിലേക്ക് കണക്ട് ആയി പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചുന്നത്. അപ്പൊ സമ്പൂർണ്ണ ജ്ഞാനം എന്ന് പറയുന്നത് ഇതാ. കാരണം ഞാൻ ശരീരമല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നെ. കാരണം ഈ ശരീരത്തിനാണ് ഇതെല്ലാതും ബാധിക്കുന്നത്. ആത്മാവ് എപ്പോഴും സച്ചിദാനന്ദ വിഗ്രഹം തന്നെയാണ്, കാരണം ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു വസ്തു കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ആത്മാവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പരിപൂർണ ആനന്ദം തന്നെയാണ്. അത് ഭഗവാന്റെ അംശമാണ് ഭഗവാൻ. അപ്പൊ ശരിക്കും ആ ആനന്ദത്തിന് ആനന്ദമോടെ കണക്ട്. അതിന് നമ്മള് ശ്ലോകം പഠിക്കുന്നത് പൂർണ്ണമിത പൂർണ്ണാത് പൂർണ്ണം ഉച്ചത എന്ന് പറഞ്ഞത്. അതായത് ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നത്. അപ്പൊ അതിന്റെ അംശം നമ്മളെപ്പോഴും മനസ്സിലുണ്ടെങ്കിൽ അതിൽ നിന്ന് ലഭിക്കണം, അത് പൂർണ്ണമായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് ഒരിക്കലും അവശേഷിക്കുന്നതും പഴയതൊക്കെ പൂർണ്ണം. അപ്പൊ ഭഗവാന്റെ തന്നെ അംശമാകാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ആ ദുഃഖമോ സന്തോഷമോ നമ്മളെ ബാധിക്കാത്തത്. അത് നമ്മൾ ചിന്തിക്കുന്നത്. ശരീരമാണ് ഇതിനെല്ലാത്തിന്റെ കാരണം, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളാണ് നമുക്ക് ദുഃഖമുണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ ആത്മാവ് ശരിക്കും പരിപൂർണമായ ആനന്ദം തന്നെയാണ്. അപ്പൊ ആനന്ദം പരമമായ സ്വരൂപം എന്ന് പറഞ്ഞത് ആത്മാവിന്റെ എപ്പോഴും അതിന് ആത്മാവിന് ഒരിക്കലും കർമ്മഫലങ്ങൾ അനുഭവിക്കാത്തത്. ആത്മാവിന് കർമ്മഫലങ്ങൾ കിട്ടുന്നില്ല. ആത്മാവിനല്ല, കാരണം നമ്മൾ സ്ഥൂല ശരീരത്തിനാണ് ഇതിനൊക്കെ ലിങ്കായിട്ട് അതിനനുസരിച്ചുള്ള ശരീരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ആത്മാവ് എപ്പോഴും പാപകർമ്മങ്ങൾക്ക് ഉള്ളതല്ല, പാപകർമ്മങ്ങൾക്ക് അതീതനാണ്. കാരണം നമുക്ക് കഴിഞ്ഞതിൽ പഠിച്ചില്ലേ, ശാശ്വതനാണ്, അനാഥനാണ്, അപ്പൊ ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾ ആത്മാവിന് ഇതിനൊന്നും അഫക്ട് ചെയ്യണില്ല. നമ്മൾ ആ സൂക്ഷ്മ ശരീരത്തിലുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഒരു ജന്മത്തിന് ആയ ആഗ്രഹങ്ങൾ നമ്മളെ ചുറ്റും, നമ്മളെ ആത്മാവിന് ചുറ്റും നിൽക്കണ പോലെയാണ് ആഗ്രഹങ്ങൾ. ആത്മാവ് ശുദ്ധിന്, പക്ഷെ
നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി നല്ല കുട്ടിയാണ്, കൂട്ടുകുടുംബ കടാവെന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ ഇന്ന് സംഭവിക്കുന്നത്. ആ കുട്ടി നല്ലതാണ്, പക്ഷെ അവന്റെ കൂട്ടുകെട്ടിന് അവനെ കേടാക്കിയെന്ന് പറഞ്ഞ പോലെയാണ് ഈ നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോ ആത്മാവിനുണ്ട് പ്രശ്നം. അപ്പൊ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. നെക്സ്റ്റ് അടുത്തത് യഥാ സംഹൃദേ ചായം കൂർമഗ്നീവ സർവശ ഇന്ദ്രിയാണിന്ദ്രിയാരഭ്യസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങൾ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനുള്ള കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞ. അപ്പൊ ഒന്നും കൂടെ ആ ദിവ്യബോധമുള്ള വ്യക്തികളെ പറ്റി ഒന്നും കൂടെ അങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത് ശരിക്കും നമ്മള് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഭക്തന്റെ, ശുദ്ധ ഭക്തന്റെ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള വ്യക്തികളായിരിക്കും ശരിക്കും അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് കണക്ട്, അല്ലെങ്കിൽ കർമ്മയോഗം ചെയ്യാൻ കഴിവുള്ള വ്യക്തികൾ. അവരാണ് ശരിക്കും സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അപ്പൊ അവരെ ഓരോരുത്തർ ക്വാളിറ്റിയാണ് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം. അർജുനൻ ചോദിക്കുന്നുണ്ടല്ലോ അവരെന്തായിരിക്കും, അവരുടെ ക്വാളിറ്റി, അവരെ ആ ക്വാളിഫിക്കേഷൻ അത് എന്തായിരിക്കും എന്ന് ചോദിക്കുന്നത്. അതിന്റെ ആൻസേഴ്സ് എന്ന് പറയുന്നത് ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അവർക്ക് എപ്പോഴും എന്തെങ്കിലും ആഗ്രഹങ്ങൾ നമുക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണം, അങ്ങനത്തെ മൈൻഡുള്ള വ്യക്തികളിന്, അതായത് നമ്മളെ ആഗ്രഹങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തികളിന് ശരിക്കും സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അടുത്ത് നെക്സ്റ്റ് 59. വിഷയാ വിനർത്തന്തി നിരാഹാരസ്യ ദേഹിന രസവർജം രസോഭ്യസ്യ പരം ദൃഷ്ട നിവർത്തതേ. വിഷയസുഖങ്ങളോടൊപ്പം താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ശരീരസ്ഥനായ ആത്മാവിന് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇന്ദ്രിയ പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ അതിന് ആദ്യത്തെ ഫോട്ടോഗ്രാഫിൽ കാണിച്ചിരുന്ന പോലെ ഈ ഫോട്ടോഗ്രാഫിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ആത്മാവാണ് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതാണ്. അതിന് വിഷയസുഖങ്ങളോട് താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും അപ്പൊ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ആ വിഷയസുഖങ്ങളിലേക്ക് തേടിപ്പോകും. എന്തെങ്കിലും ഇപ്പൊ കണ്ണാണെങ്കിലും കാതാണെങ്കിലും ഒക്കെ ആ വിഷയസുഖങ്ങളിലേക്ക് തേടിപ്പോകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെയും അതിന്റെ കൺട്രോളർ ശരിക്കും ആരാ? ആത്മാവാണ്, അല്ലെ? ആത്മാവാണ് ഈ കംപ്ലീറ്റ് കുതിരകളെ നിയന്ത്രിക്കേണ്ടത്. അതിന് പറഞ്ഞത് ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണങ്ങളെ പാലിക്കേണ്ടത്. അപ്പൊ ആത്മാവിന്റെ ഡ്യൂട്ടിയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടത്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുമ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇങ്ങനെ ശരിക്കും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലാണ് ശരിക്കും ആ വ്യക്തി ഉന്നതമായ രുചി, പരമമായ ആനന്ദം. കാരണം എന്ന് വെച്ചാൽ ആത്മാവ് ഇവിടേക്ക് വരുന്നതോടുകൂടി ഈ ശരിക്കും സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളെ കൺട്രോളിൽ പെടണം. ഇന്ദ്രിയങ്ങളെ കൺട്രോളിൽ പെട്ടത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കുറച്ചിടെത്തുമ്പോ അതാണ് സന്തോഷം എന്ന് ചിലപ്പോ ആത്മാവിന് ചിന്തിക്കുന്ന സമയത്ത് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാണ് അതല്ല, അപ്പൊ വേറെ ആണ് സന്തോഷം, പിന്നെ അടുത്തിലേക്ക് കിടക്കാം. അപ്പൊ ഇങ്ങനെ സന്തോഷത്തിന് വേണ്ടി കറക്റ്റ് കണക്ഷൻ കിട്ടാത്ത, ശരിക്കും പറഞ്ഞാൽ ആത്മാവും പരമാത്മാവും എന്നാണ് കണക്ഷൻ കിട്ടണോ അന്നാണ് ഫുള്ള് സന്തോഷം കിട്ടുള്ളൂ. അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ഒരു ചെറിയ കുട്ടി നമ്മളെ ഒരു ഉത്സവപ്പറമ്പിൽ മിസ്സായി നീക്കുക. അപ്പൊ ആ കുട്ടി അമ്മനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കും, കരഞ്ഞുകൊണ്ട് നടക്കായിരിക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി ആ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് ആ കുട്ടി അത് നോക്കുമ്പോൾ ഇത് എന്താണെന്ന് നോക്കി ചിരിക്കും, അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി വീണ്ടും അത് ഇട്ട് കളഞ്ഞിട്ട് വീണ്ടും അമ്മനെ അന്വേഷിച്ചു പോകും, മനസ്സിലായി? അപ്പൊ എന്ന് വരെ അത് കണക്ട് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് ഭഗവാനിക്ക് എന്നായിട്ട് കണക്ട് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് ആ പരമമായ ആനന്ദം ലഭിക്കില്ല. അപ്പൊ ആ കുട്ടീനെ സംബന്ധിച്ച് അമ്മേനായിട്ട് കണക്ട് ചെയ്യണം, എന്നാലേ ആ പരമമായ സന്തോഷം അമ്മേനെ കിട്ടുമ്പോൾ ഫുള്ളായിട്ടുള്ള കുട്ടിക്ക് അതിന്റെ ഇടയ്ക്കൊക്കെ കിട്ടുന്നത് ടെമ്പറിയാണ്. അപ്പൊ ചില സമയത്ത് ആ കുട്ടി ഒന്ന് ചിരിക്കും, പിന്നെ ആ കുട്ടിക്ക് പെട്ടെന്ന് ഓർമ്മ വരാം ഇതല്ലല്ലോ എന്റെ അമ്മനെ കിട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് വീണ്ടും ഓടുന്നതാണ്. ഇത് തന്നെ ഭൗതിക ലോകത്തിലുള്ള സുഖം എന്ന് പറഞ്ഞത്. അതൊക്കെ നശ്വരങ്ങൾ എന്ന് പറഞ്ഞത്, അതിന് പെർമനൻസി ഇല്ല എന്നാണ് അതില് പറഞ്ഞു തരുന്നത്.
യദോഹോപി കൗന്ദേയ പുരുഷസ്യ വിഭശ്ചിതാ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് മനസ്സിനെ അവൻ അവിവേകിയാണെങ്കിലും ബലാത്കാരേണ വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര ആസക്തിയാണ് അല്ലെ. ഇന്ദ്രിയങ്ങൾ നമുക്കറിയാം, എന്തൊരു കേൾക്കാനും അറിയാനും ഒക്കെ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്. അപ്പൊ ഭയങ്കര കരുത്തെന്ന് പറയുന്നത് നമ്മുടെ പെട്ടെന്ന് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഭഗവാൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു തരുന്നതാണ്. അവൻ വിവേകിയാണെങ്കിൽ അവ ബലാത്കാരമായി വലിച്ചു നിൽക്കുന്ന പറയും. നമുക്ക് ആ ആഗ്രഹത്തെ പിടിച്ചു നിർത്താൻ വളരെയധികം ബുദ്ധിമുട്ടെന്ന് പറയണം. അതാണ് പിന്നീട് വന്നിട്ടാണ് പിന്നീടുള്ള അധ്യായങ്ങളിലാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ ഭക്തിയുദ്ധ സേവനം വളരെ എളുപ്പമെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇത് നമ്മൾ ഇന്ദ്രിയത്തിന്റെ നമ്മൾ പറയുന്നുണ്ട് ആത്മാവ് ശരിക്കും ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്തണം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുൾ ആണ്. നമുക്ക് അങ്ങനെ പെട്ടെന്ന് എനിക്ക് നാളെ തൊട്ട് ഞാൻ ഇനി ഒന്നും ചെയ്യില്ല എന്നൊക്കെ ചിന്തിക്കാൻ പറ്റില്ല. കാരണം അപ്പോഴേക്കും നമുക്ക് പല ആഗ്രഹങ്ങൾ വന്നിരിക്കും. ആ ആഗ്രഹത്തിന്റെ പിറകെ നമ്മൾ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതായത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയത്തിന്റെ പിറകെ മനസ്സിന്റെ പിറകെ ബുദ്ധിയുടെ പിറകെ ആത്മാവ്. ഇങ്ങനെയാണ് ആ ലിങ്ക് വരുന്നത്. അപ്പൊ ആത്മാവ് ശരിക്കും ഈ ഇന്ദ്രിയങ്ങളെ ആത്മാവിനെ കൊണ്ട് പോവുക, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് സിമ്പിൾ അല്ല. പെട്ടെന്ന് അങ്ങനെ ഒറ്റയടിക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്ന ശ്ലോകം അത്. താനി സർവാണി സംയമ യുക്താസീത മത്പരാ വംശേഹി യസ്യേന്ദ്രിയാണി തസ്യാ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറിക്കുന്നവനാണ് സ്ഥിര ബുദ്ധിയുള്ളവൻ. അപ്പൊ അതന്നെ പറഞ്ഞ അത് നിയന്ത്രിക്കാൻ ചെയ്യണം. നിയന്ത്രിച്ചു കഴിഞ്ഞാല് അവൻ 100% അവൻ സ്ഥിര ബുദ്ധി ഉള്ളവനാണെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കഥ പറഞ്ഞു വരുന്നത് വെച്ചാൽ അംബരീഷ മഹാരാജാവുണ്ട്. അംബരീഷ മഹാരാജാവിന്റെ കഥയാണ് ഇതിനായിട്ട്. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ പറഞ്ഞത് അംബരീഷ് രാജാവിന്റെ ഒരു കഥ പറഞ്ഞു വരുന്നുണ്ട്. അംബരീഷ് മഹാരാജാവ് എന്ന് പറഞ്ഞത് ശരിക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരന്ധങ്ങളിൽ ശരിക്കും ജീവിതം സമർപ്പിച്ച രാജാവാണ് അംബരീഷ മഹാരാജ. അപ്പൊ അംബരീഷ മഹാരാജാവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ വാക്ക്, ഭഗവാന്റെ നാമം അതായത് ഭഗവാന്റെ കാര്യങ്ങൾ കഥകൾ ശ്രവിക്കുന്നതിന് വേണ്ടി കാതുകൾ ഉപയോഗിച്ചെന്നാ പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ആ കൈകളും അതുപോലെ തന്നെ ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിന് വേണ്ടി കണ്ണുകൾ ഉപയോഗിച്ചു എന്നും അതുപോലെ തന്നെ നമ്മുടെ മൂക്കുണ്ടല്ലോ അപ്പൊ അത് നമ്മളെ ഭഗവാന്റെ ഉപയോഗിച്ച പൂക്കള് അത് മണക്കുന്നതിന് വേണ്ടി അങ്ങനെ എല്ലാ തരം കൊണ്ടും അങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഡ്യൂട്ടി കൊടുക്കണം ഇൻഡയറക്റ്റ് ആയിട്ട്. അവര് ആ ഇന്ദ്രിയങ്ങളെ വെറുതെ വിടല, ആ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു സ്മെല്ല് കണ്ട് നമുക്ക് സ്മെല്ല് ചെയ്യാതിരിക്കാൻ പറ്റില്ല, മനസ്സിലായി? ആ സ്മെല്ലിനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന് അർപ്പിച്ച ആയ പുഷ്പം നമ്മൾ സ്മെല്ല് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ അതിൽ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പല ലിങ്കുകളും അതിൽ നിന്ന് കിട്ടും നമുക്ക്. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അതിന്റെ ഒരു ഉദാഹരണമാണ് അംബരീഷ മഹാരാജാവിന്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ 62ാമത്തെ അത് ദായതേ വിഷയം പുംസ സംഗത്തേഷു ഭാജയതേ സംഗസ്തജായതേ കാമാത് ക്രോധ വിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ കാര്യത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു തന്നെ എന്താണ് ഇന്ദ്രിയ വിഷയങ്ങൾ, എന്താണ് ഇന്ദ്രിയ വിഷയത്തിന്റെ പ്രോബ്ലം, അതെങ്ങനെയാണ് സ്റ്റാർട്ട് ആവുന്ന പറയുന്നത്. അതിൽ ആദ്യം പ്രോബ്ലം വരുന്നത് നമ്മൾ ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഇന്ദ്രിയങ്ങൾ ഓരോ കാര്യങ്ങൾ കാണുന്നു, പിന്നെ മനസ്സിലേക്ക് കണക്ട് ചെയ്യണം, മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്ക് പോകണം. അപ്പൊ അവിടെ ചിന്ത വരുന്നത്. അങ്ങനെ ചിന്ത വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതെങ്ങനെ പൂർത്തീകരിക്കണം, അതിനെപ്പറ്റിയുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതിങ്ങനെ എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ചിന്തയിൽ നിന്ന് അപ്പൊ ആ ചിന്തയിൽ നിന്ന് എന്താണ് ആസക്തി ഉണ്ട്. അപ്പൊ അത് എനിക്ക് നേടണം എന്നുള്ള ആഗ്രഹം കൂടി വരും. നമ്മൾ ഒരു കാര്യത്തെ പറ്റി ഒരു കാര്യം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മൾ ഒരു കാര്യത്തെ പറ്റി കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പഠിക്കുന്ന കാര്യത്തിൽ തന്നെ എനിക്ക് അതാവണം എന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യും നമ്മൾ.
അല്ലേ? നമ്മളിപ്പോ എന്തൊരു സബ്ജക്ട് പഠിക്കണം, ആ സബ്ജക്ട് പഠിക്കണം അപ്പൊ എക്സാമ്പിൾ ഭൗതിക തന്നെ നോക്കാം. ഭൗതിക നമുക്ക് പഠിക്കണം എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അതിന്റെ ഓരോ ട്രാക്കുകൾ അതെങ്ങനെ കിട്ടും, എവിടെ നിന്ന് ക്ലാസ് കിട്ടും, അങ്ങനെ അങ്ങനെ ചിന്തിച്ച് അടുത്ത സെക്ഷനിലേക്ക്. ഇപ്പൊ പോസിറ്റീവ് ആയിട്ട് പറഞ്ഞു, നെഗറ്റീവ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പൊ ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉപയോഗിക്കണം. അപ്പൊ നമുക്കത് ലഭിച്ചേ പറ്റുന്ന വരുമ്പോൾ അതിനെ അടുത്ത ലെവലിലേക്ക് വരുന്ന അതിന് കാമം. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ട്. അപ്പൊ നമുക്കത് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ക്രോധമായിട്ട് നമുക്കൊരു സാധനം നമ്മൾ 100% എനിക്ക് വേണം, അതിനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് അതിനനുസരിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെനിക്ക് വേണം, അതാണ് ആസക്തി. അപ്പൊ കാമം അത് എനിക്ക് കിട്ടിയേ തീരും. അപ്പൊ കാമത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് കിട്ടിയില്ലെങ്കിലോ എനിക്ക് ക്രോധം വരുന്നു, ദേഷ്യം വരുന്നു, അതിന് പറയുന്നത്. അപ്പൊ അത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിലുള്ള ഭൗതികമായിട്ടുള്ളതും അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ 63-ാമത്തേതില് ക്രോധോ ഭവതി സമ്മോഹോ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംസാദ് ബുദ്ധിനാശോ പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പെടലിൽ നിന്ന് ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികയുടെ ഭയത്തിലേക്ക് വീണ്ടും നാശം പ്രാപിക്കുന്നു. അപ്പൊ നമുക്ക് ക്രോധത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത സമ്മോഹം, അതിൽ നിന്ന് ഓർമ്മപ്പെടുക ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും. അപ്പൊ നമുക്കത് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പല കാര്യങ്ങളും പ്രവർത്തനങ്ങളും ചെയ്ത് നമ്മളെ മനസ്സും അതൊക്കെ നമ്മള് വളരെ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ ജീവിതം കൊണ്ടുപോകുന്ന പറയുന്നത്. അപ്പൊ നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ ഇന്ദ്രിയത്തിന്റെ സുഖമാണ് നമ്മൾ ചിന്തിക്കുന്ന ആരുണ്ട്. അപ്പൊ അതിൽ നിന്ന് ചിന്തയിലേക്ക് വന്ന് ചിന്തകൾ ഇങ്ങനെ പ്രവർത്തിച്ച് അത് കിട്ടിയില്ലെങ്കിലുള്ള പ്രശ്നം. അപ്പൊ അതിൽ നിന്ന് അതിന് ഓർമ്മപ്പഴക് വരും, ഓർമ്മപ്പഴത്തിൽ നിന്ന് ബുദ്ധിനാശം വരും. അങ്ങനെ നമ്മൾ പറയുന്നത് ഭൗതികയുടെ കയത്തിലേക്ക്. അപ്പൊ ഈ പ്രോബ്ലംസിലേക്ക് ഓരോന്നിലേക്ക് കണക്ട് ചെയ്ത് നമ്മൾ വീണ്ടും താന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഇന്ന് നമ്മളെ 72 ഒരു 4-5 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഈ അധ്യായം തീരും. അപ്പൊ ഞാൻ ഈ അധ്യായം ഒന്ന് ഫിനിഷ് ചെയ്യാൻ നിൽക്കുന്നുണ്ടാ. ഹരേ കൃഷ്ണ. 3-5 മിനിറ്റും കൂടെ ടെസ്റ്റ് ഉണ്ടാവും. രാഗദോഷ വിമുക്തസ്തു വിഷയേന്ദ്രിയശ്ചരൻ ആത്മവൈശ്ചർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദോഷങ്ങളിൽ നിന്ന് വിമുക്തനായ സ്വതന്ത്രത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ അതിന് നമ്മൾ യോഗികളെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാലും ഭക്തരെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാലും എല്ലാവരും ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്യണം. അപ്പൊ ഇന്ദ്രിയത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അതായത് നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി, നമ്മൾ 1-ാം ക്ലാസ്സിൽ നിന്ന് 2-ാം ക്ലാസ്സിലേക്ക് കടക്കാൻ പറ്റും. അല്ലെങ്കിൽ 1-ാം ക്ലാസ്സിൽ തന്നെ നമ്മൾ ഫെയിൽ ആവും. അത്ര അതിനെപ്പറ്റി ആയ ശ്ലോകത്തിന്റെ ഡയറക്റ്റ് മീനിങ് അതാണ്. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരോസുഭാചയത് പ്രസന്നചേതസ ഹാസ്യ ബുദ്ധി പരിവധിഷ്ഠിത. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിൽ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സമൃദ്ധമായ ഈ അവബോധത്തിൽ അയാളെ താമസംവിന്ന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പൊ കാരണം ഇന്ദ്രിയങ്ങളാണ് എല്ലാത്തിനും കാരണം. ആ ഇന്ദ്രിയത്തിനെ തന്നെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവില്ല. കാരണം അതിന് പറഞ്ഞു നമ്മളിപ്പോ ഒരു കാര്യം നമുക്ക് വേണം, ചിന്തിച്ചു, അപ്പൊ ഇന്ദ്രിയത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് പല കാര്യവും നമ്മൾ ചെയ്തു പോണത്. നമുക്ക് ഒരു വ്യക്തിനെ കണ്ടുമ്പോൾ സംസാരം കൂടി വരുമ്പോ നമ്മള് അവരായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് അത് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലാസ് ഉണ്ടാവില്ല. സാധാരണ ഭൗതികമായിട്ട് ലെവലിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭൗതികയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സമൃദ്ധമായ ഈ അവബോധത്തെ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിലേക്ക് പതുക്കെ നമുക്ക് കടക്കാൻ കഴിയും. ഇതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. നാസ്തി ബുദ്ധിരുക്തസ്യ നാചായുധസ്യ ഭാവന നാചാപവയതേ സാധിരഥജാത്യസ്തുഖം. പരമപുരുഷനായ കൃഷ്ണബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യഭുക്തിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? ഇപ്പൊ നമുക്കറിയാം, ഈ ലോകത്തിലെ എല്ലാവരും അന്വേഷിക്കുന്നത് ഏതൊരു വ്യക്തിനോട് ചോദിച്ചാൽ എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ആൻസർ ഉണ്ടാവുള്ളൂ, സമാധാനം. അപ്പൊ എല്ലാവർക്കും
ഇഷ്ടം സമാധാനം. അപ്പൊ സമാധാനത്തിന്റെ നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും ഭഗവാൻ പരമാനന്ദമാണ് തരുന്നത് നമുക്ക്. അപ്പൊ ഭയങ്കര ഡിഫറൻസ് ആണ് അതിന്. അപ്പൊ ഈ സമാധാനം ഇല്ലെങ്കിൽ സുഖം എവിടെയെന്ന് പറഞ്ഞു. അപ്പൊ അതിന് പറഞ്ഞു ഭഗവാനായിട്ട് ബന്ധപ്പെടാത്ത, കാരണം ആ സുഖം ഇരിക്കുന്നത് ഭഗവാന്റെ അടുത്താണ്, ആ പരമാനന്ദം ഇരിക്കുന്നത് ഭഗവാന്റെ അടുത്താണ്. ആ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാത്തോടത്തോളം കാലം ആ വ്യക്തിക്ക് ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല. കാരണം ഈ ലോകം തന്നെ ക്ലേശഭരിതമാണ്. കാരണം നമുക്കറിയാം ത്രിഗുണങ്ങളുള്ളതാണ്. അപ്പൊ ഈ ലോകം തന്നെ അങ്ങനത്തെ പോയിട്ട് ഇപ്പൊ നമ്മള് അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇപ്പൊ പറയില്ല, മരുഭൂമിയിൽ ചെന്നിട്ട് വെള്ളം അന്വേഷിക്കുന്ന പോലെ തന്നെ ഈ ലോകത്തിലുള്ള പ്രത്യേക, ഈ ലോകത്തിൽ സുഖം അന്വേഷിക്കാൻ നടക്കില്ല. കാരണം മരുഭൂമിയിൽ വെള്ളം അന്വേഷിക്കുന്ന പോലെയാണ് ഈ ലോകം. ഇതിവിടെ ഇല്ല. അപ്പൊ ഇത് കിട്ടാന്ന് വെച്ചാൽ ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലാണ് ഏറ്റവും പരമമായ ആനന്ദം. ഭഗവാനെ കണക്ട് ചെയ്യാത്തിടത്തോളം കാലം ആ വ്യക്തിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കിട്ടാൻ അവിടെ നിന്നായിരിക്കും. അപ്പൊ ദേവന്മാരെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഒക്കെ ടെമ്പറിന്. അത് ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു കൊച്ചുകുട്ടി ഉത്സവപ്പറമ്പിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ കൊച്ചുകുട്ടിക്ക് കൊടുക്കുന്ന സാധനങ്ങൾ പോലെയുള്ള ഭൗതികമായിട്ടുള്ള നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ. ഇപ്പൊ എല്ലാവരും ലൈഫിലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണാം. അപ്പൊ ഇതിനൊക്കെ നമ്മൾ കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഇത് എന്താണ് ഇങ്ങനെ വരുന്നതെന്നും. അപ്പൊ അതാണ് ഈ കർമ്മ ബലങ്ങളാണ് ഇതിന്റെ ഒക്കെ എത്തുന്നത്. കാരണം നമ്മൾ അറിയാതെയും അറിഞ്ഞിട്ടും പല കർമ്മങ്ങളും ഈ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് നമ്മൾ അൾട്ടിമേറ്റ് പറയുന്നത് എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. അപ്പൊ നമുക്ക് തരുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിക്കാനാണ് പറയുന്നത്. അതിന് ഈവൻ നമ്മള് ഭക്ഷണമായില്ല, നമ്മൾ കഴിക്കുന്ന പ്രസാദം, അതായത് നമ്മൾ ഭഗവാനെ അർപ്പിച്ചിട്ട് കഴിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടി വരുന്ന അവബോധം. അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒരു മണി അരി അത് ഉണ്ടാവണമെങ്കിൽ വെച്ചാൽ അതിന്റെ ബാക്കിലേക്ക് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രയത്നങ്ങൾ, എന്തെല്ലാം ചിന്താഗതികൾ ആയ മണിയിലുണ്ടാവും. കാരണം ചിലവർ അത്ര കഷ്ടപ്പെട്ടിട്ടാലും ചിലരത് ദേഷ്യപ്പെട്ടിട്ടായിരിക്കും ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഈ അവബോധം മുഴുവനും അതിൽ അടങ്ങിയിട്ടുണ്ടാവും. ആ അവബോധ പരിശുദ്ധീകരിക്കണമെങ്കിലാണ് നമ്മൾ ഭഗവാനിലെ സമർപ്പിച്ചിട്ട് നമ്മൾ ആ പ്രസാദം കഴിക്കുന്നത് തന്നെ. അതിന് ആ അവബോധത്തിലേക്ക് അതാണ് നമ്മളെല്ലാതും ഭഗവാന്, നമ്മൾ അവബോധം തന്നെ ഭഗവാനിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. അതിന് ശരിക്കും ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, നാസ്തി ബുദ്ധിരുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭവയതേ ശാന്തിരാശാന്തിസ്തകുത സുഖം. പരമപുരുഷനായ കൃഷ്ണഭാവത്തിൽ ബന്ധപ്പെടാത്തവനെ ദിവ്യബുദ്ധി ഉറച്ച മനസ്സ് ലഭിക്കുന്ന, അതില്ലാതെ സമാധാനം പറഞ്ഞ പോയിന്റ്. സോറി. നെക്സ്റ്റ് 67. ഇന്ദ്രിയാണാം ഹി ചരതാം യജ്ഞയോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞ വായുരാവാഭി വാപ്സസി. വെള്ളത്തിൽ തോണിയുടെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളെ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞിരിക്കണം, തോണിയായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അതായത് വെള്ളത്തിലെ തോണി കൊടുങ്കാറ്റിൽ വലിക്കുന്ന പോലെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു തോണിയായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ കൊടുങ്കാറ്റ് അതായത് വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങൾ ഒന്നും മനസ്സ് കേന്ദ്രീകരിക്കും, മനുഷ്യൻ ബുദ്ധിയെ വലിച്ചുകൊണ്ട്. അപ്പൊ തോണിനെ നമ്മൾ ഇന്ദ്രിയങ്ങളായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അതിങ്ങനെ കാറ്റത്ത് പോണത് പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ബുദ്ധി വലിച്ചുകൊണ്ട് പോകുന്നാണ് പറയണത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രിയങ്ങള് ബുദ്ധിനെ കൺട്രോൾ ചെയ്യണം. ശരിക്കും ബുദ്ധിയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. നേരെ ഓപ്പോസിറ്റ് നടക്കും. ആ പറഞ്ഞ പോയിന്റ്സുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ. നെക്സ്റ്റ്, തസ്മാദസ്യ മഹാബാഹോ നിഹൃദ്ധാനി സർവശ ഇന്ദ്രിയാണി അദർഭ്യോസ്ത്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈകരുത്തുള്ളവന് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ളവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയ വിഷയങ്ങളെ മാറ്റിക്കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇത്രയും ശ്ലോകങ്ങളിൽ എല്ലാതും ഭഗവാൻ പറഞ്ഞു തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമുക്ക് ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിന് നമ്മൾ ദിവ്യബോധം ലഭിച്ച വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ, അതായത് പ്രജ്ഞന അവബോധം, അത് നമുക്ക് അങ്ങനത്തെ സ്ഥിരമായിട്ടുള്ള അവബോധം, അതായത് കൃഷ്ണാവബോധമുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ പറഞ്ഞു തരുന്നത്. യാ നിശാ സർവഭൂതാനാം തസ്യം ജാഗർതി സംയമി യസ്യം ജാഗ്രതി ഭൂതാനി സാ നിശം പശ്യതേ മുനഃ. സർവ്വജീവജാലങ്ങളും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അതായത് ഇതൊരു
വേറെ രീതിയിലുള്ള മീനിങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളായിട്ട് ലിങ്ക് ആയിട്ടുള്ള ഒരു ശ്ലോകമാണത്. സർവ്വ ജീവജാലങ്ങളും രാത്രി ആയിരിക്കുമ്പോൾ ആത്മസംയമനം സർവ്വ ജീവജാലങ്ങൾക്കും രാത്രി ആയിരിക്കുമ്പോൾ, കാരണം നമുക്കൊക്കെ രാത്രി, നമ്മളറിയാം നമ്മൾ രാത്രി നമ്മൾ ഒരു യാതൊരു ആക്ഷൻസ് നമ്മൾ ചെയ്യാറില്ല. പക്ഷെ ആത്മസംയമനം കൈവരിച്ചവർ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശ്ചാകാലമാണ്. അതായത് ശരിക്കും ഒരു മുനി അല്ലെങ്കിൽ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു യോഗി, അവരൊരു കമ്പാരിസൺ എന്ന് പറയും. അവര് നമ്മ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല അവര് ചിന്തിക്കുക. അതാണ് ഈ ശ്ലോകത്തിന്റെ മീനിങ്. നമ്മ ചിന്തിക്കുന്നത്, നമ്മ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ നടക്കണം, ഇവരെന്താണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. അവർക്ക് ഉണർവുള്ളപ്പോ നമുക്ക് രാത്രി ആയിരിക്കും. അത് നമ്മളെ ചിന്താഗതി അവരെ ചിന്താഗതി എൻ്റർലി ഡിഫറെന്റ് ആയിരിക്കും എന്നാ പറയുന്നത്. അത് നമുക്കറിയാം. ആചാര്യന്മാരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമ്മളിപ്പോ ഭക്തിയോ കാര്യങ്ങൾ നമുക്ക് ഉള്ളിൽ ചിന്തിക്കുന്ന ആരും നമുക്ക് മനസ്സിലാവും. അല്ലാതെ നാസ്തികരെ പറ്റി, നാസ്തികരാണ് വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പെട്ടെന്ന് അവരൊരു ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്കത് മനസ്സിലാവില്ല ഇത് എന്താണെന്നും. അതാണ് ഇതിൽ പറയുന്നത്. അവരെ ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും വളരെ ഡിഫറൻസ് ഉണ്ട്. അതിന് പ്രഭുപാദ സ്വാമിയെ നമ്മൾ ഇവിടെ പോയപ്പോ അമേരിക്കൻ ഐക്യനാടുകൾക്ക് പോകുമ്പോ അവർക്ക് ഒരു ബന്ധമില്ലാത്ത ഒരു സബ്ജക്റ്റ് അത്. അപ്പൊ അവർക്ക് ഇതൊരു അത്ഭുതം പോലെ ഇതെന്താണെന്ന്. അപ്പൊ ഇത് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കാരണം നമ്മൾ ചിന്തിക്കുന്നത്, അതായത് ശരിക്കും ഒരു ഭക്തൻ ചിന്തിക്കുന്ന രീതി ആയിരിക്കില്ല നാസ്തികരായിട്ടുള്ള സന്ധികൾ. രണ്ട് എൻ്റർലി ഡിഫറെന്റ് ആയിരിക്കും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്ന മീനിങ് ആണ്. പിന്നെ നമ്മൾ കൃഷിമാരെ ലെവലിൽ നമ്മൾ ആ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാലും അവര് നമ്മളറിയാം. നമ്മള് വേറെ രീതി ചിന്തിക്കുകയാണെങ്കിലും നമ്മളറിയാം, നമ്മള് വെളുപ്പിന് സാധാരണ 3 മണി 2 മണി എല്ലാവരും ഉറങ്ങുന്ന സമയം. ആ സമയത്തായിരിക്കും അവർ ഉണർന്നിട്ട് അവരുടെ അനുസരിച്ചുള്ള പ്രഭാതമായിട്ടുള്ള ഭഗവാന്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യണം. അതും ഇതിലുള്ള ഒരു മീനിങ് ആണ്. അങ്ങനെ 2 കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ 70ാമത്തെ ശ്ലോകം. അപൂര്യമാണമജല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശ്യത്തി യത്തദ് തക്കാമായം പ്രവിശന്തി സർവേശ സാധിവാപ്നോതി ന കാമഗാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉൾക്ഷോഭമില്ലാതെ സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകുന്ന ആഗ്രഹങ്ങൾ പ്രക്ഷുബ്ധനാകാതെ മനുഷ്യന് മാത്രമേ ശാന്തി ലഭിക്കുന്നു. മറിച്ച് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങൾ ഒരിക്കലും പരിപൂർണ്ണമായിരിക്കില്ല. നമ്മൾ ഈവൻ നമ്മളെ മരണ സമയത്ത് പോലും നമ്മളോട് ഫുള്ള് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. നമ്മൾ അപ്പോഴും നമുക്ക് ജീവിതത്തിൽ പല പല ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് നമ്മൾ ജീവൻ വെടിയുന്നത് തന്നെ. നമ്മൾ പറയും ഇപ്പൊ അത് മതി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മനുഷ്യന്റെ പ്രത്യേകത തന്നെയാണ് മനുഷ്യന് ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ആഗ്രഹങ്ങൾ മുഴുവനും ഒരിക്കലും നിറവേറ്റില്ല. അതുകൊണ്ടാണ് നദികൾ എന്ന പോലെ, നദികൾ സമുദ്രത്തിൽ എന്ന പോലെ അത് എപ്പോഴും ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആഗ്രഹങ്ങൾ എപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത് നമുക്ക് എന്നും മനസ്സിലാവണം. ഇത് ഒരിക്കലും തീരാത്തൊരു കാര്യമാണെന്നും ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആ ആത്മീയയിലേക്ക് നമുക്ക് പതുക്കെ കടക്കണം. അതിനെ മറിച്ച് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. നമ്മൾ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ യത്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനൊരു അർത്ഥമില്ല. അവരെ മൂഢൻ എന്നാണ് പറയുന്നത് ശരിക്കും. കാരണം അവരെന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ജീവിതം മുഴുവനും ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ജീവിതം നിർക്കുക. ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജന്മം എന്ന് പറഞ്ഞത് ഭഗവാനെ കണക്ട് ചെയ്യാനുള്ളതാണ്. അല്ലാത്ത എല്ലാ കാര്യങ്ങളും ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മൃഗങ്ങൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ കുറച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രമല്ല, അത് ബേസിക് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ 2 പേർക്കും എല്ലാതും ഒരേപോലെ തന്നെ. മനുഷ്യജന്മത്തിന് മാത്രമേ ഭഗവാന്റെ ചിന്തിക്കാനുള്ള ആ ശക്തിയുള്ളൂ. അപ്പൊ ആ ഭഗവാനെ ചിന്തിക്കാനുള്ള ശക്തി ഉള്ളത് കാരണം കൊണ്ട് തന്നെയാണ് പറയുന്നത് മനുഷ്യജന്മം ലാസ്റ്റ് ജന്മന. ഈ ജന്മത്തിൽ മാത്രമേ നമുക്ക് ഭഗവാനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ താഴത്തെ ജന്മം അതോ ജന്മനിലേക്ക് നമ്മൾ ശ്രമിച്ച് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കും. വീണ്ടും നമ്മൾ സർക്കിൾ 54 ലക്ഷം ജന്മങ്ങളിൽ കൂടെ മാത്രമേ വീണ്ടും നമുക്ക് മനുഷ്യജന്മം ലഭിക്കുള്ളൂ. അതാണ് ഇതിന്റെ പ്രോബ്ലം. അപ്പൊ അതിന് പറഞ്ഞാൽ ഈ ജന്മം നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കണം. അഥവാ ആ കർമ്മം മുഴുവനായിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് വീണ്ടും അതിന്റെ ചാൻസ് കിട്ടുന്ന ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 71ാമത്തെ. വിഹായ കാമാന്യ സർവപുംസരതി നിസ്സൃഹ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമവാസ ബോധവും മിഥ്യാഹംഭവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർദ്ധിക്കാനും മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയുള്ളൂ. അപ്പൊ ഇത് തന്നെയാണ്
പറഞ്ഞ പോയിന്റ് തന്നെയാണ്. എല്ലാ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ മുക്തനാവാം. അത് നമ്മൾ പറയുമ്പോ ഒക്കെ വളരെ എളുപ്പമാണ്. അത് ഭഗവതൻ അർജുനൻ തന്നെ ഭഗവാനോട് ചോദിക്കുന്ന ശ്ലോകങ്ങൾ നമുക്ക് കാണാം. കാരണം അതൊക്കെ വളരെ ടഫാണ്. അതിന് ഭഗവാൻ അതിന് സെക്കൻഡ് ഇതിൽ വരുമ്പോ, അതായത് 6th 7th തൊട്ട് വരുമ്പോ ഭക്തിയോഗം പറയുമ്പോഴാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇത് ഈ വഴിക്ക് കൂടെ ചെയ്യാം. അപ്പൊ ഏറ്റവും എളുപ്പമായിരിക്കും. അതായത് ആസക്തി എന്ന് പറഞ്ഞത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ നടക്കും. അപ്പൊ ഇതിന് പറഞ്ഞായോ നമുക്കുള്ള ആ വൈശ്വികമായ അഭിലാഷങ്ങളിൽ നമുക്ക് മുക്തരാവണം. എന്നാലേ നമുക്ക് ശരിയായിട്ടുള്ള ശാന്തി ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ക്ലേശങ്ങൾ ഒന്നിന്റെ പുറകിൽ ഒന്നൊന്നായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് ശ്ലോകമാണ് എന്റെ. ഏഷാം ബ്രാഹ്മ്യ സ്ഥിതി പാത നയനം പ്രാപ്യ വിമുഹ്യതി സ്ഥിതസ്ഥമന്തകാലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവതാമത്തിലെത്തും. ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതാണ് ശരിക്കും ഭഗവതര കൺക്ലൂഷൻ. നമുക്ക് പറഞ്ഞില്ല, 2ാമത്തെ ചാപ്റ്റർ തന്നെ ഇത് ഭഗവതര ഒരു സംഗ്രഹം എന്നും പറഞ്ഞ് നമ്മള്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ലാസ്റ്റ് ശ്ലോകം ഭഗവാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നു. അതൊരൊറ്റ പോയിന്റ് ചിന്തിച്ചാൽ മതി. അത് എവിടെയാണ് നമുക്ക് വിഭ്രാന്തി ഒഴിയാ? അത് ഭഗവാന്റെ പരമമായ പദം അല്ലെങ്കിൽ പരമ ആനന്ദത്തിൽ നമുക്ക് എത്തുന്ന സമയത്തോ നമ്മൾ ഭൗതികമായ എല്ലാ ക്ലാസ്സുകളും നമ്മളെല്ലാ ക്ലാസ്സുകളിൽ നിന്നും ഒഴിയാൻ കഴിയുള്ളൂ. ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. അത് ആത്മീയവുമായ ദൈവികം, അതാണ് ആ പരമമായ പദം. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നവൻ ഭഗവതാമത്തിലെത്തും. അപ്പൊ നമ്മൾ മരണസമയത്തും ആ ഭഗവാന്റെ അവബോധം നമ്മൾ ഉണ്ടായാലോ, നമുക്ക് ഭൗതിക അവബോധം ഉണ്ടായാലോ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ സ്ട്രോങ് ആയിട്ട് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നാസ്തികർക്ക് ഞാൻ മരണസമയത്ത് മരണമായിട്ട് ഞാൻ വരുന്നെന്ന് പറഞ്ഞു. അതായത് മരണദൂതനായിട്ടുണ്ട്. ആ സമയത്ത് നാസ്തികർക്ക് അതേ വരെ അവർക്ക് യാതൊരു ചിന്തയില്ല. അത് കഴിഞ്ഞ് മരണം എല്ലാവർക്കും ഉള്ളതാണ്. ആ മരണ സമയത്ത് അവരെ യമദേവനായിട്ട് ഭഗവാൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് അവർക്കുള്ള ഇത് നമുക്ക് ആ സമയത്ത് ഭഗവാനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവത് ലോകത്തും നമുക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിന് നമ്മൾ ചെയ്യുന്നത്, അതായത് ഈ ജന്മം മുഴുവൻ നമ്മൾ ചെയ്യുന്നത് അടുത്ത ജന്മം എങ്ങനെ ആയിരിക്കണം നമുക്ക് വേണ്ടിയാണ്. അതിന്റെ ഒരു യാത്രയാണ് ശരിക്കും. അപ്പൊ ശരിക്കും ആയ മരണ സമയത്ത് നമുക്ക് ആയ മനുഷ്യന് ഓർമ്മ വരണമെങ്കിൽ അതിന് പല കഥകളും നമുക്കറിയാം. ജസ്റ്റ് അതിൽ ഞാൻ പോണില്ല, അത് പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതിൽ അൾട്ടിമേറ്റ് ഭഗവാൻ ഈ ഭഗവതര ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിലും പറയുന്ന ശ്ലോകം തന്നെ ഇതിന്. കാരണം എന്ന് വെച്ചാൽ എവിടെ എത്തിയാലാണ് വിഭ്രാന്തി ഒഴിയുന്നവൻ അവിടെയാണ് അതിനു വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അത് മരണസമയത്ത് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് അവബോധം നമുക്ക് ഫുൾ ടൈം ഭഗവാനിലേക്ക് കണക്ട് ചെയ്താലോ നമ്മൾ മരണസമയത്ത് നമ്മൾ ഭഗവാനിലേക്ക് ആ പരമമായ പദം ലഭിക്കുള്ളൂ എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറയണം. ഞാൻ ഇത്തിരി സ്പീഡിൽ എടുത്താണ്, കാരണം 2ാമത്തെ ചാപ്റ്റർ പെട്ടെന്ന് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു 22. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അല്ലെങ്കിൽ നിർത്താം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപേക്ഷ കൃപാസിന്റെ പ്രജാപതിനാഭ്യോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.